സദസ്സ് സ്വീകരിക്കുമാറാവട്ടെ. കർണാടക മുസ്ലിം ജമാഅത്തിന്റെ രൂപീകരണ യോഗത്തിന് വേണ്ടി അതിൻ്റെ പബ്ലിസിറ്റി കോൺഫറൻസ് ഉള്ളാൾ ഡിവിഷനും തൊക്കോട്ട് സെക്ടറും സംയുക്തമായി ഒരുമിച്ച് കൂട്ടിയ ഒരു കൺവെൻഷനിലാണ് നാം ഉള്ളത്. നമ്മുടെ ഈ നാട്ടിൽ അഥവാ കർണാടകയുടെ മണ്ണിൽ ഒരു വലിയ ചരിത്രത്തിന് സാക്ഷിയാവുകയാണ്. കർണാടക മുസ്ലിം ജമാഅത്ത് അത് വിജയിപ്പിക്കാൻ വേണ്ടിയാണ് മുനീർ ഉസ്താദ് ഇപ്പോൾ നമ്മോട് ആഹ്വാനം ചെയ്തത്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നാം ഈ കർണാടക മുസ്ലിം ജമാഅത്തിന്റെ പ്രഖ്യാപന സമ്മേളനം നമ്മുടെ തലസ്ഥാന നഗരി അഥവാ ബാംഗ്ലൂരിൽ നടക്കുന്നതിനെ നാം കാണുന്നത്. ഈ സമയത്ത് ഓർമ്മ വരുന്നത് കേരള മുസ്ലിം ജമാഅത്തിന്റെ രൂപീകരണ യോഗമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ വെച്ച് സുൽത്താനുൽ ഉലമ ശൈഖുന എ.പി. ഉസ്താദിന്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരള മണ്ണിൽ രൂപീകരിക്കാൻ വേണ്ടി അതിന്റെ സോഷ്യൽ മീഡിയകളിലും മറ്റു മാധ്യമങ്ങളിലും അതിന്റെ സ്റ്റേറ്റ്മെന്റ് വന്ന സമയത്ത് പല രാഷ്ട്രീയ പാർട്ടികളും അന്താളിച്ചുപോയി. അവർ ബേജാറിലായി. സുന്നികളല്ലാത്ത, ശരിക്കു പറഞ്ഞാൽ എ.പി. സുന്നികളല്ലാത്ത മുഴുവൻ കക്ഷികളും മറുചേരിയിൽ നിന്നുകൊണ്ട് സമസ്തയുടെ നിലപാടിൽ നിന്ന് കാന്തപുരം തെന്നിമാറിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ രൂപീകരണത്തിന് കാന്തപുരം ഇതാ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് എന്ന ലേബലിൽ എല്ലാ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളിലും കേരള മുസ്ലിം ജമാഅത്തിന്റെ രൂപീകരണ ആ പ്രഖ്യാപന സമ്മേളനത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ള നിലയിൽ അവർ പ്രചരിപ്പിച്ചപ്പോ ഏത് പത്രമാധ്യമങ്ങളാണെങ്കിലും ഏത് സോഷ്യൽ മീഡിയകളാണെങ്കിലും ഒരു സമ്മേളനം വരുമ്പോ അല്ലെങ്കിൽ കേരളക്കരയിൽ ഒരു വിവാദമായ പ്രസ്താവന വരുമ്പോ എല്ലാ മാധ്യമങ്ങളും കാതോർക്കുന്ന ഒരു ശബ്ദമുണ്ട്. അതാരുടെ ശബ്ദം എന്നറിയോ? മറ്റാരുടെയുമല്ല, നമ്മുടെ എല്ലാമെല്ലാമായ സുൽത്താനുൽ ഉലമയുടെ പ്രസ്താവനകളെ കുറിച്ചാണ്. ഏത് വിഷയം വന്നാലും ചാനലുകാർ മുഴുവനും ഉസ്താദിന്റെ റൂമിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അവർ ആരായുന്നു. ഉസ്താദ് പ്രഖ്യാപിച്ചു, കേരള മുസ്ലിം ജമാഅത്ത് അത് രാഷ്ട്രീയ സംഘടന അല്ല, കാന്തപുരം. ഇങ്ങനെ പല ഇഷ്യൂസുകളും ഉണ്ടായ സമയത്ത് തൃശ്ശൂരിൽ വെച്ച് കേരള മുസ്ലിം ജമാഅത്തിന് രൂപം കൊണ്ട് അൽഹംദുലില്ലാഹ് ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉറക്കം കെടുക്കുന്ന രൂപത്തിൽ കേരളക്കരയിൽ കേരള മുസ്ലിം ജമാഅത്ത് അതിന്റെ പ്രവർത്തനം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പേടിയുണ്ട്. കാരണം സ്വിച്ച് ഓൺ ചെയ്താൽ കേരളം ഭരിക്കേണ്ടത് എ.പി. സുന്നികളാണെന്ന് തീരുമാനിക്കാൻ കേരള മുസ്ലിം ജമാഅത്തിന് കഴിയുമെന്നുള്ള രൂപത്തിലേക്ക് കേരളക്കരയിലെ ചുറ്റുപാടുകൾ മാറിയെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്തും SYS ആണെങ്കിൽ നമുക്ക് വരാം കർണാടക മുസ്ലിം ജമാഅത്ത്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. നമ്മുടെ മണ്ണിൽ, നമ്മുടെ രാജ്യത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന ഗോതയിൽ SSFും SYSും സജീവമായി മുന്നേറുമ്പോ SYSിൽ നിന്ന് പ്രായം കൂടിയ വയോജനങ്ങളുടെ അവർ വെറുതെ ഇരിക്കുന്ന സമയത്ത് അരുത്, ഒരു വലിയ യുവജന സംഘടന ആവശ്യമാണെന്നുള്ള നിലയിൽ നമ്മുടെ നേതാക്കൾ ചിന്തിച്ചുകൊണ്ട് കർണാടക മുസ്ലിം ജമാഅത്ത് രൂപീകരിക്കുകയാണ്. 27-ാം തീയതി നമ്മുടെ തലസ്ഥാന നഗരി ബാംഗ്ലൂരിൽ 26-27 തീയതികളിൽ ഐതിഹാസികമായ ചടങ്ങുകളോടുകൂടി അവിടെ രൂപീകരിക്കുമ്പോ അതിന് സംബന്ധിക്കാൻ വേണ്ടി, അതിന് നമ്മുടെ അറ്റൻസ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നാം ഇന്ന് തന്നെ അതിനു വേണ്ടി ഒരുങ്ങി തയ്യാറാവുക.
സുന്നത്ത് ജമാഅത്തിന്റെ ബാഹുല്യം കാണിക്കൽ, നമ്മുടെ മേന്മ കാണിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒന്നൊരു പ്രോഗ്രാമിലേക്ക് 26-27 നടക്കുന്ന പ്രോഗ്രാമിലേക്ക് മുഴുവൻ ആളുകളും ഇൻഷാ അല്ലാഹ് എത്തിച്ചേരാൻ വേണ്ടി ശക്തമായ പ്രതിജ്ഞ ഈ സദസ്സ് വിട്ടു വരുന്നതിന് മുമ്പ് നാം എടുക്കേണ്ടതുണ്ട്. അല്ലാഹു നമ്മെ ഒരിക്കലും വെറുതാക്കൂല. വളർന്നു വരുന്ന സാഹചര്യം, ഈ സാഹചര്യത്തിൽ നമ്മുടെ നാടിനോട് ഇണങ്ങിയതാണ് കർണാടക മുസ്ലിം ജമാഅത്ത് ആവശ്യമായി വന്നിട്ടുണ്ട്. സമസ്ത ജംഇയ്യത്തുൽ ഉലമാഇ അഹ്ലുസ് സുന്നയുടെ പ്രഗൽഭരായ നേതാക്കളും മറ്റു ഉമറാക്കളും എടുത്ത ഈ തീരുമാനത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും മനസ്സ് വെക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ നേതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. ഒപ്പം ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. കർണാടകയുടെ മണ്ണിൽ സുത്യർഹമായ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ 25 വർഷം ഈ മേഖലയിൽ, വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഒരു വലിയ ഐതിഹാസിക പ്രവർത്തനം രചിച്ചുകൊണ്ട്, വിപ്ലവകരമായ പ്രവർത്തനം രചിച്ചുകൊണ്ട് മഞ്ഞനാടി അൽ മദീന സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. ആ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഇവിടെ വിനീതനായി ഞാൻ എത്തിയത്. നിങ്ങളെല്ലാവരും പരിപാടിയിലേക്ക് വരുമെന്നുള്ളതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്, പൂർണ്ണമായ ഉറപ്പുണ്ട്. കാരണം ഉള്ളാള ഡിവിഷനാണെങ്കിലും ജില്ലാ ഘടകമാണെങ്കിലും സ്റ്റേറ്റ് ഘടകമാണെങ്കിലും ഈ SSF-നും SYS-നും സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പരിപാടിക്കും അൽമദീന തുറന്ന ഗേറ്റായി ഏത് പ്രവർത്തനം നടത്തുന്നുവെങ്കിലും അൽമദീന ഹാളും അൽമദീന ക്യാമ്പസും നമ്മുടെ സുന്നി നേതാക്കൾക്ക്, സുന്നി സംഘ കുടുംബത്തിന് ഒരു തുറന്ന പുസ്തകം പോലെ ഓപ്പൺ ഗേറ്റായി എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ശറഫുൽ ഉലമയുടെ വാക്കുകൾ ഇപ്പോഴും ഓർക്കുകയാണ്. സംഘടനാ രംഗത്ത് ആര് വന്ന് ക്ലാസ് എടുക്കാനും ഏത് പ്രതിഭോത്സവം വന്നാലും അവിടെ വേണ്ട രൂപത്തിൽ എല്ലാ ഒത്താശകളും അൽമദീന ചെയ്തു കൊടുക്കണമെന്ന് ഇവിടെ കൂടിയ സ്റ്റാഫുകളോട്, ഇവിടെയുള്ള ഉസ്താദുമാരോട് ഉസ്താദുമാർ നിർദ്ദേശം നൽകിയത് ഈ സമയത്ത് ഓർക്കുകയാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന ഗോതയിൽ നാം അടച്ചിടപ്പെടേണ്ട പുസ്തകമല്ല, നാം ഇവിടെയുള്ള ഡോറുകൾ അടക്കപ്പെടേണ്ടതല്ല. പൂർണ്ണമായും നമ്മുടെ സംഘടനാ പ്രവർത്തകർക്ക് വേണ്ടുന്ന മുഴുവൻ ഒത്താശകളും ചെയ്തുകൊണ്ട് ഈ അൽമദീന സംഘടനക്ക് എപ്പോഴും നിൽക്കണമെന്ന് ഉസ്താദിന്റെ ആഹ്വാനം അനുസരിച്ച് അൽഹംദുലില്ലാഹ് കഴിവിന്റെ പരമാവധി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ SSF-ന്റെയും SYS-ന്റെയും ജയിക്കാൻ പോകുന്ന മുസ്ലിം ജമാഅത്തിന്റെയും പ്രിയപ്പെട്ട നേതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സിൽവർ ജൂബിലിക്ക് നിങ്ങൾ വരുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. പോരാ, നമ്മുടെ മുഴുവൻ മഹല്ലുകളിൽ നിന്നും ഒരു വലിയ സമൂഹത്തെ, മുഴുവൻ അൽക്കൂട്ടത്തെയും അൽമദീനയിലേക്ക് നിങ്ങൾ എത്തിക്കണം. കാരണം കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ വിദ്യാഭ്യാസ മേഖലയിൽ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ അൽമദീന ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് സമൂഹത്തിന് അറിയണം. നിങ്ങളെപ്പോലുള്ള പ്രവർത്തകർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ ദുആ സദസ്സ്, ആ സദസ്സുകൾ കൂടി ഈ സ്ഥാപനത്തിന്റെ സമ്മേളനം വിജയിപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് എല്ലാവിധ വിനയത്തോടുകൂടിയും എല്ലാവിധ വിനയത്തോടുകൂടിയും പ്രിയപ്പെട്ട നേതാക്കളെ ക്ഷണിക്കുകയാണ്. ജനുവരി 30-ന് താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ, അതുപോലെ മഞ്ഞനാടി ഉസ്താദ് നൂറുൽ ഉലമ എന്ന ഉസ്താദ് സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ, സയ്യിദ് മുറൽ ഫാറൂഖ് അൽ ബുഖാരി പസൂട്ട് തങ്ങൾ അടക്കമുള്ള, സയ്യിദ് ഇസ്മായിൽ ബുഖാരി തങ്ങൾ അടക്കമുള്ള, സയ്യിദ് മദനി തങ്ങൾ അടക്കമുള്ള പ്രഗൽഭരായ ആത്മീയ നേതാക്കളുടെ മഖാം സിയാറത്തോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. ജനുവരി 30-ാം തീയതി 31-ാം തീയതി വെള്ളിയാഴ്ച ശ്രമിച്ച വെള്ളിയാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാര ശേഷം കോയ കാപ്പാടിന്റെ നേതൃത്വത്തിൽ റിഫാഇ റാത്തീബ് നടക്കുകയാണ്. ഫെബ്രുവരി 1-ാം തീയതി ജുമുഅയ്ക്ക് ശേഷം കൃത്യം 2:30 മണിക്ക് ഉള്ളാൾ ദർഗാ സിയാറത്തോടുകൂടി വാഹന ജാഥ ഉള്ളാളത്ത് നിന്ന് അൽമദീനയിലേക്ക് പോവുകയാണ്. വാഹനമുള്ള ബൈക്കുകളാണെങ്കിലും കാറുകളാണെങ്കിലും എല്ലാ വാഹനം സംഘടിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകർ 2:30 മണിക്ക് ഉള്ളാളിലേക്ക് എത്തണം. നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം വിളിച്ചോതുന്ന രൂപത്തിൽ ഈ തൊക്കോട്ടിൽ ടൗണിൽ ടൗണിൽ നല്ലൊരു പ്രകടനം, ഒരു റാലി സംഘടിപ്പിക്കേണ്ടതുണ്ട്. പൂർണ്ണമായ പിന്തുണ പ്രവർത്തകരോട് ആവശ്യപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് റാലിയായി പോയി ഇവിടെ നിന്ന് ഉദ്ഘാടന സമ്മേളനം അന്ന് രാത്രി
ആത്മീയ സദസ് സ്വലാത്ത് ദിക്ർ മജ്ലിസ് വായാർ തങ്ങളുടെ നേതൃത്വത്തിൽ 2-ാം തീയതി രാവിലെ, ശനിയാഴ്ച രാവിലെ 10 മണിക്ക് 25 പാവപ്പെട്ട കുട്ടികളുടെ കല്യാണം. എല്ലാം പരിപാടി ഇൻഷാ അല്ലാഹ് നോട്ടീസ് നിങ്ങൾക്കറിയും, ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ ഈ വർഷങ്ങളിൽ 488 പാവപ്പെട്ട കുട്ടികളെ കെട്ടിച്ചയച്ച് പാവപ്പെട്ടവരെ കത്താണിയാവാനും മദീനക്ക് കഴിഞ്ഞിട്ടുണ്ട്. കബൂലാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അതിനുശേഷം പല പ്രോഗ്രാമുകൾ നടക്കുന്നു. 1-ാം തീയതി ഇൻഷാ അല്ലാഹ് സന്നദ്ധദാന മഹാസമ്മേളനം. നോട്ടീസ് മുഖേന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയും. ഈ പരിപാടിയിലേക്കെല്ലാം നിങ്ങളെ ഔദ്യോഗികമായി ക്ഷണിച്ചുകൊണ്ട് പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി, ഈ മഹത്തായ പള്ളിയുടെ വരുന്നതിന് വേണ്ടി ഒരുപാട് ആളുകളുടെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അധ്വാനിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവർക്ക് ഖൈർ നൽകുമാറാവട്ടെ. വിശിഷ്യ അബുദാബിയിലെ സയ്യിദ് അബ്ദുള്ള ഫദ്ൽ അൽ ഹമ്മാദി എന്നുള്ള പ്രഗത്ഭനായ അറബി സഹോദരൻ മദീനയുടെ കീഴിൽ ഈ പള്ളിക്ക് നല്ലൊരു സഹായം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്ന സമയത്ത് ഓർമ്മപ്പെടുത്തി എല്ലാവിധ സന്തോഷങ്ങളും ഈ സമയത്ത് നേർന്നുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആകാംക്ഷയിൽ കാത്തുകൊണ്ടുള്ള സിറാജ് സഖാഫി ഉസ്താദ് മുന്നോലയത്ത് ഉള്ളാൽ SYS അജയ്യനായ അധ്യക്ഷ സയ്യിദ് ജലാൽ തങ്ങൾ ഇൻഷാ അല്ലാഹ് ജണ്ടപ്പൽക്ക് വരും. മുനീർ സഖാഫി ഉസ്താദ്, സിറാജുദ്ദീൻ സഖാഫി ഉസ്താദ്, അതുപോലെ ഖാദിർ സഖാഫി ഉസ്താദ്, ഉസ്മാൻ ഹനീഫാജി തുടങ്ങിയ പണ്ഡിത നിറകളെ, അതുപോലെ ഉമറ നേതാക്കന്മാരെ, SSFന്റെയും SYSന്റെയും ആവക്കുൽ മുസ്ലിം ജമാഅത്തിന്റെയും കർമ്മധീര പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു ഇവിടെ ഒരുമിച്ച് കൂടിയ സ്വർഗ്ഗലോകത്തും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്, അല്ലാഹു അപാരമായ അനുഗ്രഹത്തോട് കൂടിയ ഞങ്ങളിത് ബണ്ടേ 27-ാം താരീഖിക്ക് നടക്കുകയെ ഒരു അഖണ്ഡമായിരിക്കുന്ന ഒരു സമ്മേളനത്തിൽ 10-15 ലക്ഷത്തോളം കൂട്ട ആ സമ്മേളനത്തിൽ ഒരു പൂർവ്വഭാവി എത്തിക്കുകയും സഭ എത്തിക്കുകയും ഇൻഷാ അല്ലാഹ്. അതിൽ പ്രതി ഓരോ സെന്ററുകളിലും പ്രതി യൂണിറ്റുകളും സംഘടിപ്പിച്ചത് എല്ലാ ജില്ലകളിലും ആ സ്റ്റേറ്റ് രാജധാനി എത്തിക്കരെ ബാംഗ്ലൂർക്കും എല്ലാവരും അതുക്കുള്ള തയ്യാറെടുപ്പ് ഇൻഷാ അല്ലാഹ് നടത്തണം. ഞങ്ങൾക്ക് ഈ ജാഗയിലും അള്ളാഹുവെ അവസാന യാത്ര എത്തിക്കരെ പരലോക ഭൂമിയിലും ഞങ്ങളെ നേതൃത്വമാണ് ഏറ്റവും ഉസ്താദ്. ഞങ്ങൾക്ക് ഊടെ ഞങ്ങൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചത്, അതേപോലെ അവിടെ ഞങ്ങൾ കൂട്ടിപ്പിടിക്കുന്നൊരു ഏക വിശ്വാസമാണ് ഞങ്ങൾക്ക് അവിടെ ഉള്ളത്. അള്ളാഹു താല ആ കൂട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു താല ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ അനുഗാമികളും അള്ളാഹു താല പെടുത്തട്ടെ. ജന്തു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. لا يزالون مختلفين إلا من رحم ربك ولذلك خلقهم وتمت كلمة ربك لأملأن جهنم من الجنة والناس أجمعين. صدق الله المولانا العظيم، صدق وصدق وبلغ رسوله النبي الكريم، ونحن على ما قال ربنا من الشاهدين الشاكرين، والحمد لله رب العالمين. وقال نبينا وحبيبنا وشفيعنا محمد صلى الله عليه وسلم: بلغ العلا بكماله، كشف الدجى بجماله، حسنت جميع خصاله، صلوا عليه وآله. اللهم صل وسلم وبارك عليه وصل على جميع الأنبياء والمرسلين. കാര്യക്രമത്തിൽ ഒരുമിച്ചുകൂടിയ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഉമറ നേതാക്കൾ, രാഷ്ട്രീയ
രംഗത്തുള്ള നേതാക്കൾ, SSF, SYS, SJM, SMA തുടങ്ങിയ സംഘകുടുംബത്തിലെ പ്രവർത്തകന്മാർ, നേതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെ ഒരുമിച്ച് കൂടിയതും ചർച്ച ചെയ്തതും എല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ಇದರ ಪ್ರತಿಫಲ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നൽകുമാറാവട്ടെ. അല്ലാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായി ജീവിച്ച് അല്ലാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്തെടുത്ത് മരണപ്പെട്ട് ഖിദ്മത്തെടുത്ത് വഫാത്തായ മഹാന്മാരായ സ്വഹാബത്തിന്റെ കൂടെ സ്വർഗത്തിലെത്തിയിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർഗത്തെ വേർപിടി ആഹാരം എടുത്ത് തിന്നപ്പോൾ അല്ലാഹു സ്വഹാബത്തിന് കൂടെ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ യാ റബ്ബൽ ആലമീൻ. എല്ലാം മനസ്സിലാക്കിയതുപോലെ കൂടെ ഒരുമിച്ചു കൂടിയതിന് അതിപ്രധാനമായ ഉദ്ദേശം ഇൻഷാ അല്ലാഹ് ജനുവരി 27 ബാംഗ്ലൂരിൽ നടക്കുന്ന മുസ്ലിം ജമാഅത്തിലെ ഘോഷണಾ സമാവേಶ ಅದರೊರು ಪೂರ್ವಭಾವಿ ಸಭೆ ಆಯ್ತಿಕ್ರು. മുസ്ലിം ജമാഅത്ത് ചൊല്ലണിക്കത്തൊരു കോൺസെപ്റ്റ് മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കേരളത്തിൽ വർഷങ്ങൾക്ക് മുന്നിലോ തുടങ്ങിനിക്കത്തെ മഹത്തായ ഒരു സംരംഭമായിട്ട് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടിട്ടു കേരളത്തിൽ വളരെ സ്പീഡിൽ മുസ്ലിം ജമാഅത്ത് പ്രചരണ ആയിട്ട് ലാക്കുകെട്ടിലെ ആൾമാർ അതിന്റെ പർവ്വത്തിൽ കൂടിയിട്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇപ്പോ കർണാടകത്തിൽ അതിരെ യുഗ തുടങ്ങുകയുണ്ട്. പിന്നീട് ഭാരതദേശത്തുള്ള വിവിധ സ്റ്റേറ്റുകളിലും ഇൻഷാ അല്ലാഹ് മുസ്ലിം ജമാഅത്ത് ചാൽത്തി കുമ്പറകുബേനായിട്ട് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഉദ്ദേശിച്ചു അല്ലാഹു സാധിപ്പിച്ചു തരുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ആധുനികമായ കാലഘട്ടത്തെ അവസ്ഥാവിശേഷത്തിൽ നോക്കുമ്പോഴത്തേക്കു വളരെ ദയനീയമായ ചില പരിസ്ഥിതികളിലൂടെയായിട്ടിക്കട് മുസ്ലിം ഉമ്മത്ത് നീങ്ങിക്കൊണ്ടുള്ളത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ഈ ലോകത്ത് അല്ലാഹു തആല കൊമ്പങ്ങനിക്കത്തെ എല്ലാ സമൂഹത്തിലും വെച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഖൈറായ ഉമ്മത്തായിട്ടിക്കട് ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളായ ഞങ്ങ മുസ്ലിമീങ്ങളായ ഞങ്ങ പലപ്പോഴും പല സാഹചര്യങ്ങളിലും പല സന്ദർഭങ്ങളിലും പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യവും സന്ദർഭവുമായിട്ട് കിടന്ന കണ്ടുകൊണ്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാം ഇന്ന് ലോകാടിസ്ഥാനത്തിൽ അതിനെ തപ്പുകൽപ്പനക്ക് വിധേയമാക്കിക്കൊണ്ടുള്ള എനിക്കത്തൊരു സാഹചര്യമായിട്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് ഈ ലോകത്തുള്ള ഫാസിസ്റ്റ് ശക്തിങ്ങൾ എന്തികനായിട്ട് തപ്പുകൽപ്പനക്ക് വിധേയമാക്കിയ തപ്പുകൽപ്പന ജനങ്ങളുടെ ഇടയിൽ ഇട്ടുകൊടുത്തുകൊണ്ടുള്ള ചൊല്ലതിന്റെ ಬಗ್ಗೆ ഞങ്ങൾ യോചനയൊക്കെ ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും ഇസ്ലാമുടെ പരിശുദ്ധമായ സംശുദ്ധമായ ആശയങ്ങളും ആദർശങ്ങളും ആ ആദർശത്തെ ഒരു ഭാഗത്ത് ഇന്നുണ്ടായെങ്കിൽ ആ ആദർശത്തിന് നേരെ വിരുദ്ധമായിട്ട് പാശ്ചിമാത്യ സംസ്കൃതി
എന്നൊരു ഭാഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് ചൊല്ലുക സാധ്യവും. ഇസ്ലാമുടെ സംസ്കൃതി വളരെ സുന്ദരമായ സംസ്കൃതി. ആർത്ഥികമായ വ്യവസ്ഥയെ സംബന്ധിച്ച് അവലോകനാക്കി നോക്കണുണ്ടായെങ്കിൽ പാവപ്പെട്ടങ്ങൾക്ക് പൈസ കൊടുക്കണോ ചൊല്ലണിക്കത്തെ സകാത്ത് പദ്ധതി, സാധുക്കൾക്ക് മുതലാളിമാർ കൊടുക്കണോ ചൊല്ലണിക്കത്തെ സ്വതക്ക പദ്ധതി, അതുപോലെ പാവപ്പെട്ടങ്ങളെ സഹായിക്കണോ ചൊല്ലണിക്കത്തെ പദ്ധതി. ഒരാൾക്ക് കട കൊടുക്കുന്ന സമയത്ത് ആ കട കൊടുക്കുന്ന ആള് തിരിച്ചിട്ട് ഇത്ര തരണോ ചൊല്ലണിക്കത്തെ നിബന്ധന ആക്കിയിട്ടെങ്കിൽ അത് ബഡ്ഡിയായിട്ടിക്കിട് ആ വ്യവഹാരത്തെ സംശുദ്ധത്തേക്ക് അതിന്റെ ക്ലിയറിറ്റിക്ക് അത് വിരുദ്ധമായിട്ടിക്കിട് ചൊല്ലണിക്കത്തെ വളരെ സുന്ദരമായ ഇസ്ലാമുടെ ആദർശം. ആധുനിക ജഗത്തിൽ നിന്ന് എതിർത്ത് വെച്ചുകൊണ്ടുള്ള പദ്ധതി ലോകാടിസ്ഥാനത്തിലുള്ള മുഴുവൻ ബാങ്കുകളും അത് ബഡ്ഡി ആധാരിതമായ ബാങ്കായിട്ടിക്ക്. ബഡ്ഡി ആധാരിതമായിട്ടല്ലാണ്ട് ലോകത്തൊരു ബാങ്കിടെയും കാണുക സാധ്യമില്ല. ചില മുസ്ലിമീങ്ങൾ നടത്തുന്ന ബാങ്കുകൾ പോലും, സഹകാരി കോപ്പറേറ്റീവ് ബാങ്കുകൾ പോലും ഇങ്ങനെയുള്ള ബഡ്ഡി പോലത്തെ വ്യവസ്ഥയെ തൊട്ട് അതീതമായിട്ടുള്ള ചൊല്ലത് വളരെ ഖേദകരമായ വിഷയമായിട്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഒരു ഭാഗത്ത് ഇസ്ലാമുടെ സുന്ദരമായ ആ സാമ്പത്തികമായ ആർത്ഥികമായ വ്യവസ്ഥ, എന്നൊരു ഭാഗത്ത് ആ ആർത്ഥികത്തേക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള ബഡ്ഡി ആധാരിതമായ ആധുനിക ലോകത്തെ വ്യവസ്ഥ. ഈ രണ്ട് വ്യവസ്ഥ ഒരിക്കലും സൂട്ടബിൾ ആയിട്ട് ഒരിക്കലും യോജിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യമായിട്ട് ഞങ്ങൾ എതിർന്നുള്ളു. ഇസ്ലാം എന്തിന് വേണമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് തപ്പുകൽപ്പനക്ക് വിധേയമായോണ്ടുണ്ട് ചൊല്ലതിന് ഒരു വിഷയം ചൊന്നിട്ട് ഇൻഷാള്ളാണ് വിഷയത്തിൽ വന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആർത്ഥികമായ വ്യവസ്ഥയെ സംബന്ധിച്ച് ഒരു ഭാഗത്ത് അങ്ങനെ ഉണ്ടായെങ്കിൽ എന്റെ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സ്ത്രീ സ്വാതന്ത്ര്യ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ എടുത്തു നോക്കിയിട്ടായെങ്കിൽ നിങ്ങൾ നോക്കൊരു 18 വയസ്സ് പ്രായമാവാത്തൊരു പെണ്ണുകിടാവ് മങ്ങിലാക്കിയിട്ടായെങ്കിൽ, ആധികാരികമായി അധികൃതമായി വിവാഹ ചടങ്ങ് നടത്തിയിട്ടായെങ്കിൽ സുഹൃത്തുക്കളെ, ആ നിക്കാഹാക്കിയ കാതിരുമേലിൽ കേസായിട്ടിക്കും, നിക്കാഹാക്കിയ കത്തീബ് കേസായിട്ടിക്കും, നിക്കാഹാക്കിയ നിക്കാഹ് വേനായിട്ട് ലെക്ചർ ബുക്ക് കൊടുത്തെനിക്കത്തെ കമ്മിറ്റി കേസായിട്ടിക്കും, നിക്കാഹാക്കുക ഹാള് കൊടുത്തെനിക്ക് കേസായിട്ടിക്കിട്, ആ നിക്കാഹ് ചോറാക്കി എനിക്കത്തെ ചോറാക്കിയ ആൾമാരുടെ മേലിൽ കേസായിട്ടിക്കിട്. ആ ചോറാക്കിയ ആൾമാർക്ക് മാത്രമല്ല, മങ്ങിലത്തെ കടലാസ് ഏത് പ്രിന്റിംഗ് പ്രസ്സിലായിട്ടിക്കോ ടൈപ്പാക്കിയത് ആ പ്രിന്റിംഗ് പ്രസിലേക്ക് കോർട്ട് നോട്ടീസ് ആയിട്ടിക്കിട്. ഇപ്പത്തെ ആധുനികമായ വ്യവസ്ഥ എങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രത്യുവൃത്തവും കേസായിട്ടിക്കിട്, കംപ്ലൈന്റ് ആയിട്ടിക്കിട്. എന്താ കാരണം? 18 വയസ്സിലേക്കാണ് കീഴിലുള്ള ഒരു പെണ്ണിടെ മങ്ങിലാക്കി കൊടുക്കണേ ചൊല്ലി എനിക്കത്തെ ഒരേ ഒരു കാരണമായിട്ടിക്കിട്. അതേ സമയത്ത് 18 വയസ്സ് ആയ ഒരു പെണ്ണിടെ ഒരുത്ത മങ്ങിയാവാണ്ട് റോഡിൽ നടന്നു പോകേണ്ട സമയത്ത് പരസ്യമായ അവളെ ലൈംഗികമായ ബലാത്കാരത്തിൽ വിളിച്ചിട്ടായെങ്കിൽ, അഥവാ അവനും ജണ്ടാലും സമ്മതിച്ചിട്ട് അധികൃതമായ ഒരു നിക്കാഹ് വിധേയമാകാണ്ട് ഒരു ഔദ്യോഗികമായ നിക്കാഹില്ലാണ്ട് അങ്ങ് പരസ്പര തൃപ്തിപ്പെട്ടിട്ട് അങ്ങ് ലൈംഗികമായ പ്രക്രിയത്തിൽ ഏർപ്പെട്ടിട്ടായെങ്കിൽ ആ ബഗ്ഗെ നന്റെ മോളു ഇങ്ങനെ പോയിടല്ലോ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പെണ്ണിടെ അബ്ബ പോയിട്ട് കേസ് കൊടുത്തിട്ടായെങ്കിൽ ആ കംപ്ലൈന്റ് സ്വീകൃതല്ല. വാലന്റൈൻസ് ഡേ രണ്ട് പരസ്യമായി പെണ്ണിടെ ചുംബിക്കരണിക്കത്തെ അവസ്ഥാവിശേഷം പരസ്യമായിട്ട് കണ്ടിട്ടായെങ്കിൽ നന്റെ മോളുടെ, നന്റെ പെങ്ങളെ, നന്റെ പെഞ്ഞായിടെ അവളും ഡേനൂർത്തനും ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷത്തുകാർ രണ്ടാളും എത്തിയത് കണ്ടിട്ടായെങ്കിൽ അത് സൈക്കോ തീരാണ്ട് നാളെ കംപ്ലൈന്റ് ആക്കിയിട്ടായെങ്കിൽ ആ കംപ്ലൈന്റ് അസ്വീകൃത ഉടനിക്കത്തെ ഒരു സാഹചര്യത്തിലായിട്ടിക്കിട് ഞങ്ങൾ ജീവിച്ചുകൊണ്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ആധുനികത്തായിട്ടിക്കിട്. നേരത്തെ നാ ചൊന്നേ 18 വയസ്സിൽ മങ്ങിലാവാ ചൊല്ലനിക്കത്തത് 18 വയസ്സിൽ മങ്ങിലാവാ ഇസ്ലാമുടെ നിയമം അനുസരിച്ചിട്ട് വയസ്സിന്റെ കണക്കില്ല. അത് ഇസ്ലാമികമായ സംശുദ്ധിയുടെ, ഒരു മനുഷ്യന്റെ ചാരിത്ര ശുദ്ധിയുടെ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയത്തിക്കും. ആ മർമ്മപ്രധാനമായ വിഷയം പരിശുദ്ധമായ ഇസ്ലാം വളരെ സുസാംസ്കൃതികമായി ഒരു ഭാഗത്ത് വിഭാവനം ചെയ്യുമ്പോൾ അത് എതിരായിട്ട് ഇത്തരം ആധുനികമായ സംസ്കൃതി വരുമ്പോഴത്തേക്കു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇസ്ലാമും ആധുനികതയും ഒരിക്കലും യോജിച്ചിട്ട് പോകും സാധ്യയില്ല ചൊല്ലത് വളരെ വ്യക്തമായി കണ്ടെനിക്കൊത്തൊരവസ്ഥ വിശേഷമായിരിക്കും. പക്ഷേ
ഈ സാഹചര്യത്തിൽ ഇസ്ലാമുടെ സുന്ദരമായ ഈ കാഴ്ചപ്പാട്, ഇസ്ലാമുടെ സുന്ദരമായ ഈ വ്യവസ്ഥ, ഇത് ഒരിക്കലും പാശ്ചിമാത്യ രാഷ്ട്രത്തെ ആൽമാറുക അഥവാ ആധുനികതയുടെ ആൽമാറുക ഒരിക്കലും ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് ഇത്തരം മലിനമായ മ്ലേച്ഛമായ കച്ചറ പിടിച്ചണിക്കത്തെ ആർത്ഥിക വ്യവസ്ഥയും ലൈംഗിക വ്യവസ്ഥയും അതുപോലെയുള്ള എല്ലാ വ്യവസ്ഥകളും അതുപോലെ ഇട്ടിക്കും. ഈ 1-2 ഉദാഹരണങ്ങൾ ഞാൻ ഉദാഹരണം മാത്രം ചൊന്നിട്ട് മാത്രം അതൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡാക്കിക്കൊണ്ട് പോകാം. ആധുനികമായ കാലഘട്ടത്തിൽ ഇസ്ലാമും ആധുനികത്തെയും പരസ്പര വിരുദ്ധോടണിക്കത്ത സാഹചര്യങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഏത് അനാഗരികതയെ ഞങ്ങൾ എതിർല് വെച്ചിട്ടായെങ്കിലും അവിടെ ആ അനാഗരികതയ്ക്ക് എതിരായിട്ട് എപ്പോഴും മിഞ്ചി നിൽക്കുന്നതായിട്ട് പരിശുദ്ധമായ ഇസ്ലാം. പരിശുദ്ധമായ ഇസ്ലാമുടെ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തേക്ക് ദഅവത്തിന് വേണ്ടി വന്ന നബിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷത്തിന് മുന്നേ വഫാത്തായി പോയി തിന്നിട്ടായെങ്കിലും 1400 വർഷത്തിന് മുന്നേ വഫാത്തായി പോയി തിന്നിട്ടായെങ്കിലും ഇന്ന് ഞങ്ങളുടെ ഇടയിൽ ഖുർആനുണ്ട്. ആ ഖുർആൻ ഒരു പ്രവാചകന്റെ ഒരു നബിയുടെ റോളിലായിട്ടിക്കിട്, ഒരു നബി എടുക്കിട സ്വറായിട്ടിക്കിട് ഖുർആൻ എടുക്കിടത്. ആധുനികമായി എന്ത് കണ്ടുപിടിച്ചിട്ട് എന്ത് ന്യായം ചൊന്നിട്ടായെങ്കിലും ആ ന്യായത്തുകളെല്ലാം എതിരായിട്ടിക്കിട് പരിശുദ്ധമായ ഖുർആൻ ചൊന്നുകൊണ്ടത്. നിങ്ങൾ നോക്കൊരു സുഹൃത്തുക്കളെ, 1400 വർഷത്തിന് മുന്നോളൂ ഇവിടെ പിന്നെ ടെസ്റ്റ് ട്യൂബ് ശിശു ചൊല്ലതില്ല. ആ ടെസ്റ്റ് ട്യൂബ് ശിശു ആ സമയത്തെ ഞങ്ങളെ ഹിരിയ ആൽമാർക്ക് അത് ഞങ്ങളെ പരികൽപ്പനയിൽ ബണ്ടിണിക്കത്തെ വിഷയമേ അല്ല. പക്ഷെ അണ്ട് ഖുർആൻ അതിനെ എതിർക്കു ചൊല്ലത് അണ്ടത്തെ ആൽമാർ അതിനെ ചിന്തിച്ചിട്ടിക്കല്ലേ. പക്ഷെ ആധുനികമായ കാലത്ത് അങ്ങനെ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നപ്പോൾ അത് ആൻസറായിട്ട് എന്തുണ്ടോ ഖുർആൻ നോക്കുമ്പോൾ ഖുർആനിലുണ്ടോ. ഇനി അതിന് അപ്പുറത്തതായിട്ട് എന്തെങ്കിലും ആധുനികമായ ലോകം കണ്ടുപിടിക്കാനായെങ്കിൽ അതുക്കപ്പുറത്തതായിട്ട് പരിശുദ്ധമായ ഖുർആനിൽ അത് ഉത്തരമുണ്ട്. കാരണം ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഒരു നബി എടുക്കുന്ന സ്വര പരിശുദ്ധമായ ഖുർആൻ എടുക്കുന്ന ചൊല്ലതായിട്ട് അതിപ്രധാനമായ വിഷയം. ഇക്കട്ടെ സഹോദരങ്ങളെ, ഇങ്ങനെ ഞാൻ ചൊന്നു വന്നത് ആധുനികതയ്ക്ക് എതിരായിട്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ സംസ്കൃതി ആ ആശയങ്ങളെല്ലാം തകർത്ത് വലിച്ചെറിയുമ്പോഴൂ ഇസ്ലാമുടെ ആൽമാർ മനസ്സിലാക്കിയിട്ട് ആൽമാർ ഇസ്ലാമുക്ക് കടന്നു വരുമ്പോഴൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകാടിസ്ഥാനത്തിൽ ഉണ്ട് കൺവർട്ടാക്കപ്പെട്ടിരിക്കത്തെ ദീൻ എന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമായിട്ടിരിക്കും. ഒരു 2-3 തിങ്കൾ മുന്നുള്ളൂ അമേരിക്കത്തെ കാലിഫോർണിയത്തിൽ ഒരു ചർച്ചിനെ മൊത്തം ഫുള്ളായിട്ട് പള്ളിയാക്കിയിട്ട് പരിവർത്തനാക്കിയിട്ട് ചർച്ചിനെ മൊത്തം ആൽമാർ ഇസ്ലാമുക്ക് കടന്നു വന്നത് പേപ്പറിൽ തന്നെ ഓതി എനിക്കത്തെ റിപ്പോർട്ടായിട്ടിക്കിടും. നിങ്ങളെല്ലാം മോദിച്ചിക്കുവാറ് സുഹൃത്തുക്കളെ. അപ്പോ ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമുടെ സൗന്ദര്യം കണ്ടിട്ട് ആൽമാർ ഇസ്ലാമുക്ക് അട്രാക്ഷൻ ആവിടെ എനിക്കത്തെ സാഹചര്യത്തിൽ ഇസ്ലാമുടെ തകർപ്പുണ്ടായെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമുടെ തപ്പുകൽപ്പനക്ക് വിധേയമാക്കിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇസ്ലാമുടെ വിരോധികളായ ആൽമാര് അതിന് തപ്പുകൽപ്പനക്ക് വിധേയമാക്കിയത് അതിൽ അതിപ്രധാനമായിട്ട് ആക്കിയത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ ഒരിക്കലും ഒരാളും സഹിക്കുക തീരാത്ത എനിക്കത്തെ തീവ്രവാദമായിട്ടിക്കിട് ഉഗ്രവാദ പ്രവർത്തനമായിട്ടിക്കിട് ഇസ്ലാമുടെ നശിപ്പിക്കുക അങ്ങ് ആദ്യമായി എടുത്ത് പ്രധാനപ്പെട്ട ആയുധം തീവ്രവാദ ഉഗ്രവാദമായിട്ടിക്കിട്. ലോകത്താരെല്ലാം ഉഗ്രവാദ തീവ്രവാദം നടത്തുന്നുണ്ടോ അതെല്ലാം ഇസ്ലാമുടെ തലയുടെ മേലിൽ വെച്ച് കെട്ടിണിക്കത്തൊരു അവസ്ഥാവിശേഷം. പേപ്പറിൽ ഞങ്ങ ബോംബെയിലെ ടാക്രിയുടെ ആൽമാർ എഴുതി വെച്ചത് അങ്ങനെ വാർത്താ മാധ്യമങ്ങളിൽ അങ്ങനെ റിപ്പോർട്ടുകൾ വന്നത് ഞങ്ങൾ കണ്ടറ. ലോകത്ത് തീവ്രവാദ സ്വരാക്കിടങ്ങ എല്ലാ മുസ്ലിമീങ്ങ എല്ലാ തീവ്രവാദിങ്ങ അല്ല ചൊല്ലണിക്കത്തെ പുതിയ ഒരു തിയറിയുമായിട്ട് മുസ്ലിമീങ്ങളെ മുഴുവനും തീവ്രവാദികളാക്കി ഇസ്ലാം ഉഗ്രവാദ പ്രചാരാക്കിണിക്കത്തെ ദീനിട്ട് പ്രചാരാക്കിയെങ്കിൽ ആൽമാരെ ഇസ്ലാമിയുടെ ആവിർഭാവത്തെ തൊട്ട് ഇസ്ലാമുടെ അഭിവൃദ്ധിയെ തൊട്ട് തടയുക സാധ്യ ചൊല്ലണിക്കത്തെ ഒരു ഭാവനയായിട്ടിക്കിടെ അങ്ങ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആ ആരോപത്തില് 100% അങ്ങ് യശസ്വിയായിട്ടില്ലെങ്കിലും ISS പോലുള്ള ഉഗ്രവാദി അതുപോലെയുള്ള ഒരുപാട് തീവ്രവാദ സംഘടനകളെ ഈ ലോകത്ത് പടച്ചു വിട്ടിട്ട് ഈ ലോകത്ത് കടത്തിയിട്ട് ആ വിഷയത്തിൽ ഒരു ചെറിയ ഒരു യശസ്വി
അങ്ങ ആയോണ്ട് വന്നുകൊണ്ടുള്ളാറ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സന്ദിഗ്ധമായ പരിസ്ഥിതിയിലായിട്ട് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, മോമിനിങ്ങളെ നിങ്ങൾ ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നിരപരാധിയായ ഒരാളെ അപരാധിയായി, ആരോപിയായി, അയാളെ ഉഗ്രവാദിയായി ചിത്രീകരിക്കുന്ന സാഹചര്യത്തിൽ അയാൾക്ക് സപ്പോർട്ടായിട്ട് ഒരാൾ പലക്കെ പറഞ്ഞിട്ടായെങ്കിൽ അയാളെയും ഉഗ്രവാദിയായി പരിഗണിക്കപ്പെട്ടിരിക്കത്തൊരു അവസ്ഥാവിശേഷമായിട്ട് ഞങ്ങളെ ഈ പരിസരങ്ങളിൽ, ഞങ്ങളെ ഇന്ത്യ രാജ്യത്തും ലോകാടിസ്ഥാനത്തിലുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന നിരപരാധിയോ അപരാധിയോ അല്ലാഹു അഅലം, ആ വ്യക്തി നിരപരാധി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ വ്യക്തി മാസങ്ങളോളം ജയിലുകളിലും അതുപോലെ വർഷങ്ങളോളം ജയിലുകളിലും അതുപോലെ തടവറകളിൽ ബന്ദ് ചെയ്യപ്പെട്ട സാഹചര്യങ്ങളിൽ അയാളെ ഒരാൾക്ക് പോയിട്ട് കാണുക പോലും സാധ്യമില്ല. കണ്ടിട്ടായെങ്കിൽ കണ്ടുകൊണുകും അയാൾക്കും എന്ത്ര സംബന്ധം ചൊന്നിട്ട് ഇൻക്വയറാക്കിയിട്ട് കാണുക പോയോണ്ടും ഉഗ്രവാദിയായി തീവ്രവാദിയായി ചിത്രീകരിക്കണിക്കത്തെ ഒരു സാഹചര്യം ഞങ്ങളെ കർണാടകയിൽ തന്നെ ഞങ്ങൾ മുട്ടത്തിൽ കണ്ടെണിക്കത്ത ഉദാഹരണമായതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നേതാക്കളെ, ആ ഉദാഹരണമാണ് നിങ്ങളെ മുന്നിൽ എതിരിൽ വെച്ചുകൊണ്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ ഉദാഹരണം ചൊല്ലേണ്ടായെങ്കിൽ ഒരു അപരാധിയായി ഒരാളെ സംബന്ധിച്ച് മുദ്ര കുത്തപ്പെട്ടേണ്ടായെങ്കിൽ അയാൾക്ക് അനുകൂലമായി ഫലത്തെ പറയുക സാധ്യതയും സൗകര്യവും ഇല്ലാത്ത ഒരു ക്രൂരമായ വ്യവസ്ഥയുടെയിലായിട്ട് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ ഞങ്ങൾ ജീവിച്ചുകൊണ്ടുള്ളത്. അതേ സമയത്ത് ഇന്നിത്തര ആൾമാര് അങ്ങവിടെ എന്തിന ആക്കിയിട്ടുണ്ടെങ്കിലും ഏത് പോലീസ് സ്റ്റേഷനിക്ക് ബോംബെറിഞ്ഞിട്ടുണ്ടെങ്കിലും ആ സമൂഹത്തെ ഒരിക്കലും ഉഗ്രവാദികളായിട്ടാ തീവ്രവാദികളായിട്ട് അവിടെ മുദ്ര കുത്തുള്ള ചൊല്ലത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഗൊന്തുള്ള എനിക്കത്തൊരു വിശേഷിക്കണം. ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ആരോപം ഇസ്ലാമിയുടെ മേലിൽ നിരന്തരമായിട്ട് ആ ആരോപം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള അത് ഉപോത്ബലകമാണ് ലവ് ജിഹാദ് പോലെയുള്ള സംഗതികൾ. അതെല്ലാം അതിന്റെ ഭാഗമായിട്ടിക്കിട് ഇസ്ലാമിയുടെ മേലിൽ ആരോപരിസരത്തിന് ഭാഗമായിട്ടിക്കിട് അത്തരം എല്ലാ വിശേഷണങ്ങളും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ആരോപ ഇസ്ലാമിയുടെ എതിരിൽ ഇക്കുമ്പത്തുകോ ഇതൊരു ആരോപ്പായിട്ടിക്കിട് സഹോദരങ്ങളെ, ആരോപ്പല്ല, അങ്ങ് എല്ലാവരും ഭയപ്പെട്ടിരിക്കത്തൊരു വിശേഷമായിട്ടിക്കിട്. അതായത് മുസ്ലിമീങ്ങളുടെ ജനസംഖ്യാ സ്ഫോട, മുസ്ലിമീങ്ങളുടെ സംഖ്യയുണ്ട് വർദ്ധിച്ചു വന്നുകൊണ്ടുണ്ടോ ചൊല്ലണിക്കത്തെ ഒരു ഭീകരമായ ഭയം എല്ലാ സമൂഹത്തെയും ആവരിച്ചുകൊണ്ടുണ്ടോ ചൊല്ലത് ഏറ്റവും ഗംഭീരമായി അങ്ങ് കണക്കിലെടുത്തെനിക്കത്തൊരു വിശേഷിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ എത്ര ആക്കണേട്ടായെങ്കിലും പരിശുദ്ധ ഇസ്ലാം അതൊക്കെ സപ്പോർട്ടായിട്ടിക്കിട്. മങ്ങിലായെങ്കിൽ എത്ര വേണമെങ്കിലും മക്കളെ ജനിപ്പിക്കലേക്ക് ഇസ്ലാമിൽ വിരോധമില്ല. തസവ്വജുൽ വലൂദൽ വദൂദു, ജാസ്തി പ്രസവിക്കുന്ന പെൺമക്കളെ നോക്കിയിട്ട് മങ്ങിലോട്ടായിട്ടിക്കിട്. പക്ഷെ ആ മഹിളായിട്ട് മക്ക ആക്കിയിട്ട് തെരുളിട്ട് പോകുത്തീരാണ്ട് മാത്ര അങ്ങനെ നോക്കിയിട്ട് അങ്ങ് ఖర్చు കൊടുക്കണം ചൊല്ലതും കൂടി ഇസ്ലാം ചൊന്നുകൊണ്ടുണ്ടു. മങ്ങിള നാളായിട്ട് എത്ര പേനെ മക്കാക്ക, എന്നിട്ട് 4 മക്ക അഞ്ഞ് 4 മക്ക ഇഞ്ഞ് എത്തീം കാണല്, അങ്ങനെയുള്ള ആക്രമിക്കത്തൊരു അവസ്ഥ അല്ല ഇസ്ലാമിലുള്ള വ്യവസ്ഥ. ഏതായാലും മിക്കറ്റ്. അപ്പൊ അങ്ങനെ ജനസംഖ്യയെ സംബന്ധിച്ച് നാ ചൊന്നുകൊണ്ടുള്ള അങ്ങനെയുള്ള ഒരു ജനസംഖ്യയെ സംബന്ധിച്ച് എതിർല് കാട്ടിയിട്ട് മുസ്ലിം സമൂഹത്തെ നശിപ്പിക്കുക വേണമായിട്ടുള്ള കുൽഷിതമായ ഹീനമായ സ്വറ ഈ ഫാസിസ്റ്റ് ശക്തികളിടയിൽ നടന്നുകൊണ്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ജനസംഖ്യയെ സംബന്ധിച്ച് സമഗ്രമായ ജനഗണതി, ജാതി ജനഗണതി അടക്കം എടുത്തോണ്ടിരിക്കത്തൊരു സാഹചര്യമായിട്ടേക്ക് ഇപ്പൊ ലോക ഇന്ത്യത്തില് എത്ര ആൾമാരുള്ള മുസ്ലിമീങ്ങ 160 കോടി മുസ്ലിമീങ്ങളുണ്ട്. 160 കോടി മുസ്ലിമീങ്ങായിട്ടിക്കട് 2015 ജനഗണതി പ്രകാരം. എന്നാൽ സുഹൃത്തുക്കളെ 2050 ആവുമ്പോ 280 കോടി ആവുണ്ടായിട്ടിക്കട് 280 കോടി പിന്നെ മുസ്ലിം ജനസംഖ്യ ഒരു. അതുകൊണ്ടിട്ട് പിന്നീട് ഈ ഇന്ത്യ ചൊല്ല രാഷ്ട്ര ഇത് മുസ്ലിം രാഷ്ട്രമാകുക സാധ്യതയുള്ളൂ ചൊല്ലണിക്കത്തെ ഒരു ഗുമ്മട എതിർല് വെച്ചിട്ടായിട്ടിക്കട് ഇസ്ലാമിയുടെ തകർക്കുകൾ എനിക്കത്തെ ശ്രമം നടത്തിക്കൊണ്ടുള്ളത് ലോകാടിസ്ഥാനത്തിൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ. എന്നാൽ ഞങ്ങളെ കർണാടകത്തേക്ക് വന്നിട്ടായെങ്കിലും ദക്ഷിണ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന സ്റ്റേറ്റ് ഏതെന്ന് കേട്ടെങ്കിൽ കർണാടക തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല സുഹൃത്തുക്കളെ. അപ്പോ ഈ കർണാടകത്തെ 2015 ജനഗണതി അതിലെ വരതി ഇനിയും അധികൃതമായിട്ട് പുറത്തിട്ടിട്ടില്ല. പുറത്തിടുക സാധ്യതയുണ്ടില്ല. കാരണം പുറത്തിട്ടായെങ്കിൽ മുസ്ലിമീങ്ങൾ സുഹൃത്തുക്കളെ 2ാമത്തെ സ്ഥാനത്തിൽ എത്തിനിണ്ടതായിട്ടിക്കിട് അതിന് രഹസ്യമായ ചില ഹേളികകളിൽ നിന്നിട്ട് മനസ്സിലായിട്ടുള്ളത്. അതിന് വരതിങ്ങ പലതും സോരിക്കായിട്ട് ആ സോരിക്കയായ വരതി പ്രകാരം
മുസ്ലിമീങ്ങൾ രണ്ടാമത്തെ സ്ഥാനത്ത് വന്ന് നിൽക്കുകയായിട്ട് സാധ്യതയുള്ള ഒന്നാമത്തെ സ്ഥാനത്തില് ദലിതന്മാരും അതുപോലെയുള്ള ST വർഗവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ 1,08,00,000 ആൾമാര് അങ്ങ് കർണാടകത്തിൽ ഇന്നുണ്ടെങ്കിൽ കർണാടകത്തിൽ മൊത്തമുള്ളത് 6 കോടി ആൾമാരായിട്ടിക്കട 6 കോടി ആൾമാരുടെ കൂട്ടത്തിൽ 1,08,00,000 ആൾമാര് ദലിത വിഭാഗമായിട്ടിക്കട സുഹൃത്തുക്കളെ. അതേപോലെ രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന വിഭാഗമാണ് 75 lakh മുസ്ലിമീങ്ങളുള്ള കർണാടക സ്റ്റേറ്റ് ഉണ്ട്. അതിന് സോരിക്കായ വറതി പ്രകാരം ചൊന്നുകൊണ്ടുണ്ട്. മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ലിംഗായുധന്മാരായിട്ടിക്കട് 59 lakh ആൾമാര്. നാലാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് വക്കലികന്മാരായിട്ടിക്കടത് 49 lakh ആൾമാര് ചൊന്നിട്ടു. സെൻസസ് ഞങ്ങളെ എതിർന്നു കാട്ടിക്കൊണ്ടിരിക്കുമ്പോത്തുകു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ ഇസ്ലാം മുസ്ലിമീങ്ങളെ പലപ്പോഴും ഹിന്ദള്ളപ്പെട്ടെണിക്കത്ത ഒരു സാഹചര്യം, മുസ്ലിമീങ്ങളെ കണക്കിലെടുക്കാത്തെണിക്കത്ത ഒരു സാഹചര്യം, ആ ഒരു സാഹചര്യത്തിലായിട്ടിക്കട് ഇങ്ങനത്തെ ഒരു ജനഗണത്തി ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ളത്. ഈ ജനഗണത്തി പരസ്യമായിട്ട് പുറത്തിൽ ചൊന്നുണ്ടായെങ്കിൽ തീർച്ചയായിട്ടും മുസ്ലിമീങ്ങ രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കാനായിട്ട് പണ്ട് ആ വന്നിട്ടായെങ്കിൽ മുസ്ലിമീങ്ങളുള്ള അനുകൂല സവലത്തുങ്ങ കൊടുക്കാനായിട്ട് പണ്ട് ചൊണ്ട രൂപത്തില് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ ഞങ്ങളെ ജനഗണത്തിനെ സംബന്ധിച്ച് വ്യക്തമായി ഇനിയും അതിനെ പരസ്യമാക്കിയിട്ടുള്ള ചൊല്ലത് അത്ഭുതമാണ്. അതേ സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും വലിയ ജനസംഖ്യയുള്ള എനിക്കത്തെ ഞങ്ങളുടെ കർണാടക സ്റ്റേറ്റ്, ഈ കർണാടക സ്റ്റേറ്റിൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കത്തെ പ്രയാസങ്ങൾ, ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കത്തെ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിന് എതിരായിട്ട് അഥവാ അതിക്ക് മേലായിട്ട് ഫലക്ക പറയുകയോ ഇന്റെ മുസ്ലിമീങ്ങയോടുള്ളത് ഇന്നത്തെ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ദീനീ സംഘടനയിൽ മാത്രം ഞങ്ങൾ മുന്നോട്ട് പോയിട്ടായെങ്കിൽ, ദീനിയായിട്ടുള്ള സംഘടനയിൽ മാത്രം മുന്നോട്ട് പോയിട്ടായെങ്കിൽ ഞങ്ങൾ ഇനിയും പിന്തള്ളപ്പെട്ടിട്ട് ഞങ്ങളെ ചവിട്ടുവർ എന്നല്ലാണ്ട്, ഞങ്ങളെ ചൊന്നെങ്കിൽ മുസ്ലിം ഉമ്മത്തിനെ ചവിട്ടുവർ എന്നല്ലാണ്ട് രാജകീയമായും അഥവാ ഈ രാജ്യത്ത് ഈ സ്റ്റേറ്റിൽ ഞങ്ങൾക്ക് എടുക്കണമായ ഹക്കുകൾ അത് രാജകീയമായ രാഷ്ട്രീയമായ തെരുളല്ലാണ്ട് ഒരിക്കലും സാധ്യമല്ല ചൊല്ലത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ പകൽ വെളിച്ചം പോലെ പ്രത്യക്ഷമായ ഒരു കാര്യമായിട്ടിക്കട് ഇന്നാ ചൊല്ലുമ്പോത്തുകോ ഉസ്താദെ ഇപ്പൊ മുസ്ലിം ജമാഅത്ത് ചൊല്ലത് അങ്ങനെ ഒരു രാജകീയ പക്ഷമായിട്ട് നിങ്ങൾ കൊമ്പണ്ടമായിട്ട് വിചാരിക്കുവാറ് ഒരിക്കലുമല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു രാജകീയ ഇല്ല. പക്ഷേ രാജകീയ ക്ഷേത്രത്തില് മുസ്ലിം ജമാഅത്ത് നിർണായകോട് ചൊല്ലത് ഇൻഷാ അല്ലാഹ് യാതൊരു സംശയമില്ലാത്തൊരു കാര്യവുമായിട്ടിക്കട് വേണ്ടി വന്നിട്ടായെങ്കിൽ അതിന്റെ രാജകീയത്തിന് ബലസവും തെറി ചൊല്ലത് മുസ്ലിം പണ്ഡിതന്മാർ പഠിച്ച പാഠത്തിൽ നിന്ന് മനസ്സിലാക്കണമായ കാര്യമായിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യത്തിൽ അത് ഒരിക്കലും രാജകീയ പക്ഷ അല്ല. മഹാനായ സുൽത്താനുൽ ഉലമ ആധികാരികമായി അധികൃതമായി ചൊന്നിട്ടത് രാജകീയ പക്ഷ അല്ല. പക്ഷേ രാജകീയമായിട്ട് ഞങ്ങ പക്ഷല്ല ചൊന്നിട്ടു ഞങ്ങ ഇനിയും ഇങ്ങനെ പിന്തള്ളപ്പെട്ടു പോയിട്ടായെങ്കിൽ ഈ മുസ്ലിം ഉമ്മത്ത് കൂടെ നിലനിൽപ്പില്ല ചൊല്ലത് വളരെ ഞങ്ങൾ മനസ്സിലാക്കണമായ ഒരു കാര്യമായിട്ടിക്കട്. അതുകൊണ്ട് എന്ത് ആനുകൂല്യങ്ങൾ എന്ത് സവലത്തുകൾ നേടാനുണ്ടായെങ്കിലും സുഹൃത്തുക്കളെ, നാളെ നാനൂർ സിറാജ് സഖാഫി ജില്ലാ പ്രസിഡന്റ് അഥവാ ജില്ലാ നിക്കടപൂർവ്വ പ്രസിഡന്റ് അഥവാ നാനൂർ സ്റ്റേറ്റ് പ്രസിഡന്റ് ചൊന്നിട്ടു നാണ് പോയ സാത്തുക എന്തും സവലത്ത് നമുക്ക് കിട്ടുക പോണ്ടില്ലേ. അതേ സമയത്ത് ഞങ്ങൾ ഉസ്മാനാക്ക ഒരു കൗൺസിലർ ഒരു MLA ആ MLA പോയിട്ടായെങ്കിൽ പലതും കിട്ടണമായത് ഞങ്ങൾക്ക് നേടിയെടുക്കുക സാധ്യമാവൂ. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളെ നേടിയെടുക്കണമായ സവലത്തു ഇന്ന് നിങ്ങൾ നോക്കൂ. ഞങ്ങൾ അവസ്ഥ ഇവിടെ ഇതിന് കേട്ടെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ കാണുന്നുണ്ടായെങ്കിൽ ഒരു പ്രധാനമന്ത്രിയെ കാണുന്നുണ്ടായെങ്കിൽ ഒരു MLA പിടിക്കാണ്ട് ഒരിക്കലും സാധ്യമാവാത്ത എനിക്കത്തൊരു അവസ്ഥ എത്തിക്കും. ഒരു MLA വേണു. MLA ഇല്ലാണ്ട് എത്ര വലിയ പണ്ഡിതനായാലും എത്ര വലിയ ആലിമായാലും പിടിക്കണുണ്ടായെങ്കിൽ പിന്നെ MLA വേണു MP വേണു അങ്ങനെ ഇല്ലാണ്ടായെങ്കിൽ പിടിക്കുക സാധ്യമാവാത്ത എനിക്കത്തൊരു സാഹചര്യം എത്തിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു അനിവാര്യമായ പരിസ്ഥിതിയിൽ മുസ്ലിം ഉമ്മത്ത് നീങ്ങുന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളെ എല്ലാ ജാഗലും കടകണിസൽപ്പെട്ടുള്ളതായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഇന്നത്തെ വിധാനസൗധ നോക്കിയിട്ടായെങ്കിൽ 75 lakh അഥവാ കർണാടകത്തിലെ ഒട്ടു ജനസംഖ്യയുടെ രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം, ആ മുസ്ലിമീങ്ങളെ MLA-മാരിന്റെ എത്ര ആൾമാരുള്ളത്? ഇന്റെ 7 MLA-മാർ മാത്രമായിട്ട് വിധാനസൗധമുള്ളൂ. കോൺഗ്രസിൽ വന്ന് 7 MLA-മാർ മാത്രമായിട്ട് ഇന്റെ വിധാനസൗധത്തിലുള്ള ഒരു 4 MLC-മാരിക്കണോ
JDS വന്ന ഒരു MLC യന്ത്രമായിക്കോണു എന്നല്ലാതെ മുസ്ലിമീങ്ങളെ വായിസെത്തുക പറ്റിയെനിക്കത്തെ ഒരു ശബ്ദമായിട്ടുള്ള ഒരു സമൂഹത്തെ നിങ്ങൾക്ക് അതിലുള്ള കാണുക സാധ്യതയില്ല. നിങ്ങൾക്ക് കിട്ടണമായ പെർസെന്റേജ് പ്രകാരം പ്രിയപ്പെട്ട പ്രവർത്തകന്മാര് 28 MLA-മാര് നിങ്ങൾക്ക് കർണാടകത്തിൽ ಬೇಣಿಂತು എവിടെ ഉള്ളാറ് എന്ന് 28 MLA-മാര് ಬಂದಿಲ್ಲ. 28 MLA-മാർക്ക് അങ്ങ് സ്പർദ്ധിക്കുള്ള അവകാശം പോലും കൊടുക്കാത്തനിക്കത്തെ ചില രാജകീയ പക്ഷങ്ങൾ. ഞാൻ ആരെയും ആക്ഷേപിക്കുന്ന ഒരു രാജകീയ പക്ഷത്തെയും ചൊല്ലല്ല. മുസ്ലിമീങ്ങളെ സ്പർദ്ധിക്കുക പോലും അവകാശം കൊടുക്കല്ലേ. എത്രത്തോളം കേട്ടെങ്കിൽ ചില പക്കത്ത് മുസ്ലിമീങ്ങളുടെ വോട്ട് നിർണായകമായ ജാഗയ്ക്കിട് ആ ജാഗയിൽ പോലും മുസ്ലിം കാൻഡിഡേറ്റ്സിന് വോട്ട് നിൽക്കുള്ള എനിക്കത്തെ അവകാശം കൊടുക്കാത്ത സാഹചര്യ. പിന്നെ എങ്ങനെയായിട്ട് മുസ്ലിം MLA-മാര് വിധാനസൗധത്തേക്ക് പോകേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നാ ഒരാൾ MLA ആക്കിയിട്ട് കടത്തുന്നുണ്ടോ ഒരു കൂട്ടം ആൾമാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂട്ടം ഇപ്പുറത്ത് മുസ്ലിമീങ്ങൾ തന്നെ അയാളാവുക തീരാ ചെന്നിട്ട് അഡ്ഡകാൾ വയ്ക്കണിക്കത്തെ ഒരവസ്ഥ, ഇയാളാവുണ്ടെങ്കിൽ അയാൾ തീരാ ചൊല്ലണിക്കത്തെ ഒരവസ്ഥ. ഇങ്ങനത്തെ ഒരു സാഹചര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞങ്ങളെ രാജകീയ വലയത്തിലുണ്ട്. അതേ സമയത്ത് മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ലിംഗായിട്സ് 59 കാൽമാറുള്ള അങ്ങനെ കൂട്ടത്തിൽ 50-ലേറെ MLA-മാര് വിധാനസൗധത്തിലുള്ളാറ്. ഒക്കലികന്മാര് 49 കാൽമാറുള്ള ഒക്കലികന്മാര് അങ്ങ് 50-ലേറെ ആൾമാര് ഉണ്ട് വിധാനസൗധത്തിലുള്ളാറ്. മുസ്ലിം 7 ആൾ മാത്രമല്ല. 2 ಅಂಕಿಗೆ മുസ്ലിം ഉമ്മത്തിലെ 2 ಅಂಕಿಗೆ മുസ്ലിമുടെ ഉമ്മത്തിലെ MLA-മാര് എത്തില്ല ചൊല്ലത് ഖേദകരമാണ്. അത് എത്തിയിട്ട് 1985 തോലുള്ള വിധാനസൗധ അസംബ്ലിയില് 5 MLA-മാർ ഇന്നാറ്. അതിൽ പിന്നെ ഒരു ഉപചുനാവണയായിട്ട് 7 MLA-മാരായിട്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ യാരെ വന്നിട്ട് ഇന്നിട്ടെങ്കിൽ ഞങ്ങളെ വിധാനസൗധത്തെ ഉൾഗത്തിൽ പോയി വെച്ചങ്ങ സുഹൃത്തുക്കളെ. അപ്പൊ അതുകൊണ്ടിട്ടു ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഞങ്ങൾക്ക് കിട്ടണമായ ആനുകൂല്യം ഞങ്ങൾ എടുക്കണുണ്ടായെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞങ്ങളെ മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന MLA-മാര് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. പലക്കഭരണിക്കത്തെ ആൾമാര് ഞങ്ങൾക്ക് ആവശ്യമാണ്. കാരണം മുസ്ലിം ഉമ്മത്തിനുള്ള ഇതിനിടയ്ക്ക് ഞങ്ങളെ ഗൗരവാന്വിത മാജി മുഖ്യമന്ത്രി സിദ്ധരാമയ്യജി ചൊന്നത് ഞങ്ങളെ കേട്ട നിങ്ങളെ മുസ്ലിം നിങ്ങളെ കഷ്ട ഈ വിധാനസൗധത്തിൽ ചൊല്ലങ്ങയില്ല പിന്നെ നിങ്ങൾക്ക് എന്താക്കുക അവിടെ ചെന്നിട്ടു നിങ്ങളുടെ പേപ്പറിലും ന്യൂസിലും കേട്ടങ്ങ ഓദ്യങ്ങ സുഹൃത്തുക്കളെ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അവസ്ഥയ്ക്ക് എങ്ങനെ നിങ്ങൾ പരിഹാരം കൊമ്പണ്ട്, എങ്ങനെ ഇതിനെ ബദലാവണാക്കടെ? അതേ സമയത്ത് 49 മാത്ര ആളുകൾ എനിക്ക് 59 എനിക്കത്തെ ലിംഗായുഡ്സ് ഞങ്ങൾക്ക് നേതാവായിട്ട് സുഹൃത്തുക്കളെ ഞങ്ങളെ യെഡിയൂരപ്പുണ്ട്. അതുപോലെ ഒക്കലികന്മാർക്ക് അങ്ങനെ സംബന്ധിച്ച് വായിസെത്തുകോ ദേവേഗൌഡ ഉണ്ട്. മുസ്ലിമിനെ സംബന്ധിച്ചിട്ട് വായിസെത്തുകോ അതുപോലെ ഒരു നേതാവുണ്ട് കർണാടകത്തിലില്ലേ? ഉള്ളറ ഇല്ല. ഇത് കേന്ദ്ര ഇങ്ങനെ ഇനിയും കൂടെ ഇങ്ങനെ വലിയ കുരിയെ പോലെ ബലി കൊടുക്കുള്ള കുരിയെ പോലെ ഇതേപോലെ ഞങ്ങൾ മുൻവരിഞ്ഞിട്ടായെങ്കിൽ ഒരിക്കലും അത് നിലനിൽക്കുക നമുക്ക് സാധ്യമില്ല. ഞങ്ങളെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിലനിൽക്കുകയോ ബാധിക്കണിക്കത്തൊരു വിഷയായിട്ട് അത് മാറുകയോ സാധ്യത ഉണ്ട് പ്രിയപ്പെട്ട കാര്യകർത്തന്മാരെ. അപ്പൊ അതുകൊണ്ട് ഈ നാച്ചൊന്നതിന് എല്ലാത്തിനും അർത്ഥ ഈ മുസ്ലിം ജമാഅത്താക്കിടത് രാജകീയാക്കുകയായിട്ടുണ്ട് ഒരാളും വിചാരിക്കണ്ട. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നാ ചൊന്നുകൊണ്ടുള്ള മുസ്ലിം ഉമ്മത്ത് ഐക്യാവണമായ ഒന്നിക്കണമായ ആവശ്യകത ഉണ്ട്. ഏതൈക്യ? ആദർശത്തിലൊട്ടുള്ള ആദർശബദ്ധത്തിലുള്ള ഐക്യത്തിക്കട് ആദർശ വിരോധത്തിലുള്ള ഐക്യല്ല. അപ്പൊ നിങ്ങൾ നോക്കൊരു മഞ്ഞാണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ടിവിയുടെ ഒരു ആങ്കർ ആ ആങ്കർ നിന്ദനാക്കിയപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അതിന് വിരുദ്ധ പ്രതിഭടന നടന്നുകൊണ്ടുണ്ട്. മുസ്ലിമീങ്ങൾ സുന്നികൾ പ്രതിഭടനാക്കിണ്ടായെങ്കിൽ അതൊക്കെ ഒരു അർത്ഥമുണ്ട്. ആ പ്രതിഭടനയ്ക്ക് പ്രതിഭടന അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ബാനായിട്ടുള്ള പ്രതിഭടന ടിക്കറ്റ് നാ കേക്കടെ മുജാഹിദും ജമാഅത്തും എന്ത് യോഗ്യത ടിക്കറ്റ് പ്രതിഭടനാക്കുള്ളത്. ആ ടിവിയുടെ ആങ്കർ ചൊല്ലവരെ കാണാ ഒരു ഹെജ്ജ അപ്പുറത്ത് ചെന്ന ആളുകൾ നബി തങ്ങൾക്ക് ബാനായിട്ട് ഹോറാട്ടാക്കുക ഒരു അർഹതയും ഇല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളെ പോലത്തെ ഒരു മമ്മദാക്കായിട്ട് തിണ്ടു ചൊല്ലണോ ആ വ്യക്തിക്ക് നബി തങ്ങൾക്ക് ബാനായിട്ട് ഹോറാട്ടാക്കുക എന്തർഹത്തെ? മുഹമ്മദ് നബി ഞങ്ങളെ പോലത്തെ ഒരു സാമാന്യാളായി ജനിച്ചിട്ട് സാമാന്യാളായി ജീവിച്ചിട്ട് സാധാരണ ആൾ മരിക്കുന്നത് പോലെ മരിച്ചിട്ട് അൽമനാറിൽ എഴുതി വെച്ച വഹാബിക്ക് മുജാഹിദിക്ക് സലഫിക്ക് എന്തർഹത്തെ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരർഹതയും ഇല്ല. അതേപോലെ 1985
പിന്നെ പ്രബോധനത്തില് എഴുതി വെച്ചിട്ട് ജമാഅത്ത് ഇസ്ലാമി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനത്ത് മറവ് ചെയ്തത് ആ തടി സാധാരണ മനുഷ്യന്മാരെ തടി പോലെ ഭൂമിയുടെ മേൽ വെച്ചിട്ടെങ്കിൽ അത് ചീഞ്ഞിട്ട് നാറിയിട്ട് മനുഷ്യന്മാർക്ക് ജീവിക്കുക സാധ്യമല്ല, രോഗാണുക്കൾ ഹരടുക സാധ്യത ഉണ്ട്. അതുകൊണ്ടായിട്ട് ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനത്ത് ദഫനാക്കിരണ്ട് ജമാഅത്ത് ഇസ്ലാമി 1985 എഴുതി വെച്ചിട്ടെങ്കിൽ ഈ ആങ്കർ ചെന്നതിനെ കാണാൻ ഒരു ഹെജ് അപ്പുറത്തല്ലേ ഉള്ളത്. അവന് എന്ത് അധികാരമുള്ള അള്ളാഹുടെ റസൂലോട് സംബന്ധിച്ച് ചൊന്നയിക്കുവാനായിട്ട് പ്രതിഭട്ടനാക്കുക എന്ത് അർഹത്തുള്ള. അതേ സമയത്ത് ഞങ്ങളുടെ പലരും മുസ്ലിം ഒക്കൂട്ടാണ്ടാക്കിയിട്ട് അങ്ങനെ കൂട്ടിയിട്ടായിട്ട് ഇവിടെ പ്രതിഭട്ടനാക്കിടെ അള്ളാഹുടെ സഹായം കിട്ടുകൊണ്ട് നിങ്ങൾക്ക് കാണണ്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ ഒരു ഞങ്ങളെ ഐക്യത്തിന് ഇങ്ങനെ ഒരു ഐക്യം ആക്കിയിട്ടെങ്കിൽ ഈ ഐക്യത്തിന് അള്ളാഹുടെ സഹായം കിട്ടുകൊണ്ട് നിങ്ങൾക്ക് കാണണ്ട. നിങ്ങൾക്ക് ഇത് പിടിച്ചെങ്കിലും പിടിച്ചില്ലെങ്കിലും യാഥാർത്ഥ്യം വസ്തുസ്ഥിതി ചൊന്നുകൊണ്ടുള്ള അൽമനാറും ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രബോധനവും നിന്റെ കയ്യിലുണ്ടോ, എപ്പോ വേണമെങ്കിലും വന്നിട്ട് നോക്കാം സുഹൃത്തുക്കളെ. അപ്പൊ അങ്ങനെ പിടിച്ചിട്ടൊരു പ്രതിഭട്ടനെ നണ്ടേതൊരു പ്രതിഭട്ടനെ വിളിച്ചത് കേട്ടാരല്ലോ ഉള്ള റേറ്റ് അതില് ഒരാൾ അയാളുണ്ട്, ഒരാൾ ഇയാളുണ്ട്, ഒരാള് മറ്റൊരാളുണ്ട്. ഞങ്ങളെ സൗഹാർദ്ദത്തിൽ നിങ്ങൾ ആക്കണേ നാ വണ്ടിയില്ല തന്നെ. കാരണം അതൊക്കെ ഉത്തരവിട്ടല്ല, അള്ളാഹുടെ സഹായമില്ല അതൊക്കെ. പിന്നെന്തിക്ക് അങ്ങനത്തെ ഒരു ഞങ്ങളെ യോജിപ്പു? ഞങ്ങൾക്ക് ആദർശബദ്ധമായ യോജിപ്പ് മാത്രമായിട്ട് ആദർശത്തിന് വിരോധം ആറാക്കിയിട്ടെങ്കിലും അന്നങ്ങ് സഹിക്കുക സാധ്യമില്ല. മഹാനായ സയ്യിദുനാ താജുൽ ഉലമ കാട്ടിത്തന്ന ആദർശ അതായിട്ടിക്കട് സമസ്തത്തെ ഇഞ്ഞു പറമ്പത്തു മേൽ ആകാശവും കീഴ് ഭൂമിയല്ലാണ്ട് കയ്യിലൊരു റെക്കോർഡ്സിന്റെ പോലില്ലാത്ത റെക്കോർഡ്സ് കയ്യിലിക്കിടതല്ല വിഷയ, ആദർശ കയ്യിലിക്കിടതായിട്ടിക്കിട വിഷയ. ആ ആദർശബദ്ധത്തെ താജുൽ ഉലമ കാട്ടിത്തന്നിട്ടെങ്കിൽ റൂഹിന്റെ കാലത്തോളം ഒരു വഹാബിനെ കൊടുക്കും ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ ആദർശമായിട്ടിക്കിട പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ ആദർശ പ്രതിപാദന ഞങ്ങൾ ചെയ്തുകൊണ്ട് വന്നിട്ടെങ്കിൽ അങ്ങനത്തെ ഞങ്ങളെ കൂടെ ഞങ്ങൾ ഒരു പ്രതിഭട്ടനയും ആക്കണ്ട. മുസ്ലിം സമൂഹത്തെ മുസ്ലിം സമൂഹ ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഐക്യമാണോ? അവിടെ നിങ്ങൾ AP നോക്കണ്ട, ഈക്ക നോക്കണമായ അകത്തേയില്ല. ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോഴത്തേക്കും ആദർശപരമായി ഞങ്ങൾക്ക് മക്കെന്തില്ല വിരോധമില്ല. സാംഘികമായിട്ടിക്കോ സാംഘികമായ വിരോധം ഇണ്ടുകൊണ്ട് എപ്പോഴും ഉണ്ട്. ഞങ്ങളെ മേൽഘടകം AP ഉസ്താദ് എപ്പോ ഐക്യ ഘോഷണാക്കറ അണ്ടത്തുള്ള ഒരാളിട്ട് ഒരു ഐക്യമില്ല, അതിൽ യാതൊരു സംശയമില്ല. സുഹൃത്തുക്കളെ, ഐക്യം ഞങ്ങളെ നേതാക്കന്മാർ ഐക്യപ്പെടണോ, അല്ലാണ്ട് ഞങ്ങളെ നേതാവായ താജുൽ ഉലമ വഫാത്തായപ്പോ ചത്തുപോയിട്ട് ചെന്ന വിഭാഗത്തൊട്ടുകോ ഐക്യാക്കുക ഞങ്ങൾ തയ്യാറില്ല. ഇക്കട്ടെ നാട് വിഷയം ചേഞ്ച് ആയി പോയോണ്ടുണ്ടു ഞാൻ ചൊന്നോ വന്നത്. അത്തരം സാഹചര്യങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് ഏകാഭിപ്രായമായിട്ട് പിന്നെ ഒരു ഞങ്ങൾക്ക് കിട്ടണമായ അവകാശങ്ങൾ നേടിയെടുക്കണുണ്ടായെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ തയ്യാറാവണോ? ഇന്ത്യത്തെ സാഹചര്യം നോക്കിയിട്ടായെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ എന്താക്കൂ സാധ്യമില്ലാത്ത എനിക്ക് ഒരു വിഷയത്തിക്കിട് നിങ്ങൾ നോക്കൂ. പിന്നെ ഒരു ജാവുകു ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു ഘോഷണാക്കിയിട്ട് പിന്നെ 1500 നോട്ടെല്ല നാലിൽ പിന്നെ ചാൽത്തികയില്ല ചലാവണാവില്ല. സുപ്രീം കോർട്ട് അടക്കം അതിന് വിരുദ്ധ പിന്നെ ಹೋರಾಟಕ್ಕಿತ್ತು ಕೂಡ ಅದರ പിൻവലിപ്പെട്ടത് തിരുത്ത ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ദീനിങ്ങളും ദീനില്ലാത്തവരും അതിന് വിരുദ്ധ പ്രതിഭട്ടനാക്കിയാറ്. എന്നിട്ട് എന്താ അവരെ പിൻവലിപ്പിക്കുക സാധ്യമില്ല. നാ കേക്കട്ട സുഹൃത്തുക്കളെ, നാളെ ഒരു സമയത്ത് ഇസ്ലാമിക വിരുദ്ധമായ ഒരു തീർപ്പ് പള്ളിയിൽ ബാങ്ക് കൊടുക്കണ്ട, പള്ളിയിൽ നിസ്കാര പരസ്യമായിട്ട് തീരാ ചൊല്ലണിക്കത്തൊരു തീർപ്പ് ഇണ്ട് തൊലാക്കിടെ തീർപ്പ് വന്നിട്ടുണ്ടെങ്കിലും അത് പരിപൂർണമായി അംഗീകാരമായിട്ടില്ല. അങ്ങനെ ഒരു അംഗീകാരമായിട്ടെങ്കിൽ ഈ പിന്നെ 150 കോടി മുസ്ലിമീങ്ങൾക്ക് അഥവാ ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് അതിനെ വിരോധാക്കിയിട്ട് നിപ്പാട്ടൊക്കെ സാധ്യത ഉണ്ടാ? എല്ലാവരും കൂടിയിട്ട് നിപ്പാട്ടൊക്കെ സാധ്യമാവാത്തത് ഒരു മുസ്ലിം മാത്രം ശരിയായിട്ട് സാധ്യത ഉണ്ടാ? ഇങ്ങനത്തെ ഒരു വാതാവരണ സാഹചര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞങ്ങളിടയിൽ നടമാടിയോണ്ടുണ്ടു. അതുകൊണ്ടിട്ടു ഇങ്ങനത്തെ ഒരു സന്ദർഭ പർവ്വത്തു ഈ മുസ്ലിം ഉമ്മത്തിനെ ഓർമ്മിച്ചു കിട്ടണമായ ആവശ്യകത ഉണ്ട്. അവിടെ രാജകീയം നോക്കിയിട്ടല്ല, അവിടെ വേറെ നോക്കിയിട്ടല്ല, അയാൾ JDS അയാൾ BJP അയാൾ കോൺഗ്രസിനാളായിട്ട് നോക്കിയിട്ടല്ല. മുസ്ലിം ജമാഅത്ത് ചൊല്ലത് ഇവിടെ ടിക്കറ്റ് വലിയ പ്രശസ്തി ഉൾക്കൊള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാവരും ഒగ్గട്ടായിട്ട് അവിടെ ഏത് രാജകീയം നോക്കില്ലേ, അത് നന്റെ പാർട്ടിയിലുള്ള MLA, അത് അവന്റെ പാർട്ടിയിലുള്ള MLA, അത് അയാൾ കൊണ്ടുണിത്ത് ഇയാൾ കൊണ്ടുണിത്ത് ആറുമല്ല ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ MLA ആറിനാറ അങ്ങ് എല്ലാം കൊണ്ടുണിത്ത് ചൊല്ലണിക്കത്തെ ഒക്കറലിനൊരു ആഗ്രഹ ചൊല്ലത് ഞങ്ങളെ ഉമ്മത്തിന് വേണായിട്ട് ഇസ്ലാമുക്ക് വേണായിട്ട് ഞങ്ങൾ അത് ആക്കണ വേണ്ട. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, താസുബ് ചൊല്ലത് പക്ഷപാത ചൊല്ലത് നന്റെ പക്ഷത്തോണാക്കിണ്ടെങ്കിൽ സമ അങ്ങനെ പക്ഷത്തങ്ങാക്കിണ്ടെങ്കിൽ തപ്പു.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിൽ ഒരിക്കലും ഇല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് കട്ടപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് ഒരാള് ആ പെണ്ണിയെ വേണായിട്ട് സപ്പോർട്ട് ആക്കിയിട്ട് പൽക്ക പറഞ്ഞിട്ട്, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടിട്ട്, നിങ്ങക്ക് വേന്മായ ആൾമാര് നിങ്ങളെ പക്ഷത്തെ ആൾമാര് കെട്ടുണ്ടായെങ്കിൽ ഇതാ സറക മിൻകും മുശരീഫു തറകൂഹു വൈദാ സറക ഫീകും ലഈഫു, നിങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള വലിയ വലിയ തറവാട് ആൾമാര് നിങ്ങളെ പക്ഷത്തെ ആൾമാര് ഒരാൾ ഒരു തപ്പാക്കിയിട്ടെങ്കിൽ നിങ്ങൾ വിട്ടുപെടുറാറ്. അതേസമയത്ത് നിങ്ങൾക്ക് എതിരായ ആൾമാർ തപ്പാക്കിയിട്ടെങ്കിൽ നിങ്ങൾ ശിക്ഷാ നടപടിയാക്കിടാറ്. ഇത് എന്റെ ഉമ്മത്തിൽ യോജിച്ചതല്ല, ഇതിലായിട്ടിക്കിടുന്ന എന്റെ ഉമ്മത്ത് നശിക്കരേട്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് രാജകീയ രാഷ്ട്രീയ വിഭാഗ വർണ്ണ ഭേദമന്യേ ഇടീ ഉമ്മത്തിനെ ഒഗ്ഗൂടിച്ചിട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുസ്ലിം സമൂഹത്തെ ഏകമായ അഭിപ്രായത്തിൽ കൊണ്ടുവരണമായ ഒരു ആവശ്യകത ഉണ്ട്. അതൊക്കെ നേതൃത്വം കൊടുക്കൂ. ഇന്ന് ലോകത്ത് കേൾപ്പുള്ള ഒരു നേതാവില്ലെങ്കിൽ അത് സുൽത്താനുൽ ഉലമയെ ഉസ്താദ് മാത്രമായിട്ടിക്കട്, അതിൽ യാതൊരു സംശയമില്ല. ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൗത്ത് കർണാടകത്തില് ദക്ഷിണ കർണാടകത്തിൽ നിങ്ങൾ നിന്നിട്ട് കേവലം 3 അവസ്ഥാ വിശേഷം മാത്രം മയ്യാവലെ ഞങ്ങളെ ഷാഫിരെ കാണാം. ഏറ്റവും വലിയ സിംഹഭാഗമായ എനിക്കത്തെ ഹനഫി വിഭാഗ ഉത്തര കർണാടകത്തെ ഭാഗത്തിലുള്ളവര് അങ്ങ നായകത്വത്തിന് ആളില്ലാണ്ട് നായകത്വത്തിന് ഹാത്തെറിഞ്ഞോണ്ടുള്ളവര് ഞങ്ങൾക്ക് നായകത്വം തരൂ. ഞങ്ങളെ അനിഷേധ്യനായ നേതാവായ ബഹുമാനപ്പെട്ട ഷാഫി സൈദി ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സ് നൽകുമാറാകട്ടെ. ഉത്തര കർണാടകത്തെ ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്കോ മൗലാന സാബ് ഞങ്ങളെ ഷാഫി സൈദി അവരുകളെ ഞങ്ങൾക്ക് മൗലാന സാബിന്റെ അഥവാ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വം ഞങ്ങൾക്കുണ്ടാക്കി തരുണ്ടു ആഗ്രഹിക്കടെ ലാക്കുകെട്ടിലെ ഹനഫിങ്ങ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഉത്തര കർണാടകത്തെ ഭാഗത്തുള്ളവർ ഇൻഷാ അള്ളാഹ് ഞങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടേക്കിട് മുസ്ലിം ജമാഅത്ത് നിലവിൽ വേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ മുഞ്ഞാണ്ടൂർ ജാഗയിൽ പ്രസംഗിക്കുമ്പോഴത്തോ 20 ലക്ഷം ആൾമാര് മുസ്ലിം ജമാഅത്തിലെ പെറവത്തിൽ നിൽക്കുന്നവരുണ്ട് ചൊന്ന്. അപ്പോ ഒരാൾ ഫോണാക്കിട്ട് കേട്ടിട്ട് ഉസ്താദെ 20 ലക്ഷം ആൾമാർ നാളെ ബംഗളൂരിൽ ചേരാറാണ്. ഞാൻ ചെന്ന ബംഗളൂരിൽ ചേരുന്ന വിഷയം ചൊന്നല്ല, മുസ്ലിം ജമാഅത്തിലെ പെറവത്തിലും 20 ലക്ഷമല്ല, ഈ ഇന്ത്യ രാജ്യത്തുള്ള സുന്നത്ത് ജമാഅത്തെ കർണാടക സ്റ്റേറ്റിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഉൾക്കൊള്ളുടെ എല്ലാ മോമിനികളെയും എത്ര ലാക്കുള്ളവ അങ്ങനെ എല്ലാരെയും ഇതിന്റെ പരുവത്തിൽ അണിനിരത്തുള്ള പ്രസ്ഥാനമായി ടിക്കറ്റ് മുസ്ലിം ജമാഅത്ത് ചൊന്നിട്ടു ആ വ്യക്തി ചൊന്ന് അതേ ടിക്കറ്റ് 20 ലക്ഷമല്ല, അതിലേക്കാണ് യാറെ ഇൻഷാ അല്ലാഹ് മുസ്ലിം ജമാഅത്തിന്റെ പരുവത്തിൽ നിന്ന് അണിനിപ്പാട്ട് കൊണ്ട് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് വലിയതായ ജനസംഖ്യ മുസ്ലിമീങ്ങ കൂടെ ശക്തിയുണ്ട്, മുസ്ലിംസ് കൂടെ വായിച്ചുകൊണ്ട് ചെന്നിട്ടു ഞങ്ങളെ രാജകീയത്തെല്ലാം വെച്ചിട്ട് സൈഡിൽ വെച്ചിട്ട് ഞങ്ങൾ ഒగ్గട്ടായിട്ട് കാട്ടുണമായ പരിസ്ഥിതി ഇവിടെ ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതില്ലാണ്ടായെങ്കിൽ ഞങ്ങളോട് ജീവിക്കൂടാലെ നിങ്ങൊന്നില്ല മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്ട് കനിയായി ചൊന്നാൽ യാ ഷുഐബ് മാ നഫ്ഖു കസീറൻ മിമ്മാ തഖൂൽ, ഓ ഷുഐബ് നിങ്ങൾ എന്ത് ചെല്ലിട്ട് ഞങ്ങൾക്ക് തലവ് പോകണ്ടേ, നിങ്ങൾ എന്ത് ചൊല്ലിട്ട് തലവ് പോകണ്ടേ, നിങ്ങളെ ഏകദൈവ വിശ്വാസ നിങ്ങളെ ആനുകൂല്യത്തെ നിങ്ങളെ സൗലത്തു നിങ്ങൾ എന്ത് ചെല്ലിട്ട് ഞങ്ങൾക്ക് തലവ് പോയോണ്ടില്ല. ലൗലാ റഹ്തുക ലറജംനാക, ഷുഐബേ നിങ്ങളെ പർവ്വത്തിലു ലാക്കുകെട്ടിൽ ആൾമാരുള്ളവര് ഇല്ലെങ്കിൽ ഈ റായത്തെ നിങ്ങളെ നിങ്ങൾ ഗടിപാറാക്കാത്ത ഡിബാറാക്കാത്ത ഇവിടെ ജീവിക്കുക നിങ്ങളെ പെടാനാത്ത്. പക്ഷെ നിങ്ങളെ പർവ്വത്തിൽ ആൾമാരുള്ളവര് ഞങ്ങൾ നിങ്ങളെ തൊടുകു പേടിയായോണ്ടുണ്ടു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമുടെ അനുയായിമാർ ചൊന്നത് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊന്നുകൊണ്ടുള്ള ലൗലാ റഹ്തുക ലറജംനാക, ഷുഐബ് നബിയെ നിങ്ങളെ റഹ്ത്ത് നിങ്ങളെ സേന നിങ്ങളെ മുസ്ലിം ജമാഅത്ത് നിങ്ങളെ പർവ്വത്തിൽ ഇല്ലാട്ടായെങ്കിൽ ലറജംനാക നിങ്ങളെ നിങ്ങൾ ഡിബാറാക്കാൻ താ. അതുകൊണ്ട് ഞങ്ങളെ ഊടെ തുടച്ചു മാറ്റുള്ള ശ്രമങ്ങൾ പലരും നടത്തുമ്പോൾ ഈ ഉമ്മത്തെ ഐക്യപ്പെടുത്തണമായത് ഞങ്ങളെ ഉത്തരവാദിത്തമായിട്ട് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമായിട്ട് ലൗ ഷാ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ. ഇവിടെ വഹാബിമാരുള്ളവർ, ജമാഅത്തെ ഇസ്ലാമിയുള്ള തബ്ലീഗുകാരുള്ള പല വിഭാഗവുമായിട്ടുള്ളവർ അല്ലാഹു തആല നമുക്ക് ബുദ്ധി കൊടുത്തില്ലെങ്കിൽ ആർക്കും ഞങ്ങളെ സമാക്കുക സാധ്യമല്ല. ലൗ ഷാ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ, അല്ലാഹു ഉദ്ദേശിച്ചെങ്കിൽ ഞങ്ങളെല്ലാം അല്ലാഹു തആല ഒന്നാക്കാൻ താ. പക്ഷെ ഞങ്ങളെ ഒന്നാക്കുക ആർക്കും സാധ്യമല്ല. വലാ യസാലൂന മുഖ്തലിഫീന, അങ്ങനെ ഭിന്നാഭിപ്രായം ചൊന്നുകൊണ്ടിരിക്കുവാറ് ഇല്ലാ മൻ റഹിമ റബ്ബുക. നബിയെ തങ്ങൾക്കുള്ള റബ്ബ് കരുണ ചെയ്തെനിക്കത്തെ റഹ്മത്ത് ചെയ്തെനിക്കത്തെ ആൾമാർ ആറുള്ളറ അങ്ങനെയുള്ള ഒക്കട്ടാവാറിട്ട് പരിശുദ്ധമായ ഖുർആൻ ചൊല്ലു.
ಐಕ್ಯತೆ ಪೆರವತ್ತಲು ನಂಗೆ ನಿಕ್ಕಣು ಯೋಜಿಪಡ ಪೆರವತ್ತಲು ಮುಸ್ಲಿಂ ಉಮ್ಮತ್ತು ಸುನ್ನತೆ ಮಾತ್ರ ಆದರ್ಶത്തില് ഐക്യത്തിലായിട്ട് ഇവിടെ നിൽക്കണമായതിട്ട് ഖുർആനടി ആയത്ത് ഞങ്ങൾ ഒട്ടുക്ക് ചൊന്നുകൊണ്ടുണ്ട് ഇല്ലാ മർറഹിമ റബ്ബുക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ആൽമാറ് ആ ആൽമാറ് അങ്ങ് ഒരുമിച്ച് കൂടുവാറുണ്ട് പരിശുദ്ധമായ ഖുർആൻ ഫലിദാലിക ഖലഖഹും അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചത് അതൊക്കെ വേണമായിട്ടായിട്ട് വതമ്മത്ത് കലിമത്തു റബ്ബിക നബിയെ തങ്ങൾക്കുള്ള റബ്ബിന്റെ കലിമത്ത് ഇവിടെ ഭർത്തിയായിട്ടായിട്ട് എനിതിൽ എന്തും ചേഞ്ചസ് ഇല്ല ല അംല അന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ ഐക്യത്തും യോജിപ്പും വരാത്ത ജിന്നുകളെയും ഇൻസുകളെയും നാളെ നരകത്തിൽ കത്തുപാട്ട് വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊന്നറ അതുകൊണ്ട് ഐക്യം ഞങ്ങൾ ഈ ഐക്യ സമാനത്ത് എങ്ങനെ തെളിവ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് ഐക്യ ഒരിക്കലും സമാനത്ത് ചൊല്ലുകാവുടു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നു ഇന്നല്ലാഹ ലാ യുജ്മിഉ ഉമ്മത്തി അല്ലാഹു തആല നന്റെ ഉമ്മത്തിനെ യോജിപ്പിലാക്കി ഐക്യപ്പെടുത്തില്ല തെറുതപ്പിയ വൈകേടുത്തരത്തില് തപ്പുല് നന്റെ ഉമ്മത്ത് ഒരിക്കലും ഒരുമിച്ച് കൂടലായിട്ട് മുഹമ്മദുർ റസൂലുള്ളാഹി അതായത് ഒരു വിഭാഗം ആൽമാർ ഒരു പ്രസ്ഥാനമായിട്ട് ഒരുമിച്ച് കൂടിയിട്ടെങ്കിൽ അങ്ങ് തപ്പുലായിട്ട് ഒരുമിച്ച് കൂടിയിട്ട് ചൊല്ലുക തീരാൻ അങ്ങ് ഒരുമിച്ച് കൂടിയ സിദ്ധാന്ത അങ്ങനെ ആദർശം ഒരിക്കലും തപ്പാവല തപ്പുടെ മേൽ നന്റെ ഉമ്മത്ത് യോജിക്കലായിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി വയദുല്ലാഹി മഅൽ ജമാഅ അല്ലാഹുവിന്റെ സഹായമുള്ളത് സംഘടനയുടെ മേലായിട്ട് ഐക്യത്തെ മേലായിട്ട് സംഘടനയുടെ മേലായിട്ട് കേറിട്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഐക്യം ഇല്ലാത്തത് കൊണ്ടായിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസ്ലിം ഉമ്മത്തിന്റെ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചുകൊണ്ടുള്ളത് ഒരുപാട് പ്രയാസങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ നേതൃത്വം കൊടുക്കുക ആളില്ലാത്ത നിൽക്കത്ത അവസ്ഥ ഞങ്ങളുടെ ദക്ഷിണ കന്നഡ ജില്ലയിൽ അൽഹംദുലില്ലാ മഹാനായ സയ്യിദുനാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് 6 ദശകಗಳ കാലം ഇവിടെ നേതൃത്വം കൊടുത്തത് കൊണ്ടിട്ട് അൽഹംദുലില്ലാ ഒരു ദീനിയായ അന്തരീക്ഷവും ദീനിയായ വാതാവരണവും ഞങ്ങളുടെ ഇടയിലായിട്ട് അതേ സമയത്ത് ഉത്തര കർണാടകത്തെ ഭാഗത്തുള്ള ഹനഫിങ്ങ അനക്ക് ദീനില്ല ദുനിയാവില്ലാത്ത എനിക്കത്തെ ഒരു പരിസ്ഥിതിയായിട്ട് കേട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നു കൽ ഗനമി ലാ റാഇയ ലഹാ ഔ കമാ ഖാല റസൂലുള്ളാഹി അവസാന കാലഘട്ടം അവന്റെ ഉമ്മത്ത് ആഡ്ര കൂട്ടം പോലെ അവിടെ ആഡ്ര റാസി പോലെ എങ്ങനെ ആഡ്ര റാസി എന്നെങ്കിൽ ലാ റാഇയ ലഹാ അതിക്ക് മേപ്പാട്ട ആളില്ല മേപ്പാട്ടുക ആളില്ലാത്ത എനിക്കത്തെ ആഡ്ര കൂട്ട പോലെ നന്റെ ഉമ്മത്തായിട്ട് അതപ്പതിക്കോറുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി ഊടായിട്ടിക്കിടെ മുസ്ലിം ജമാഅത്ത് ആവശ്യകത അങ്ങ് പണ്ടത് ഊടായിട്ടിക്കിടെ നിങ്ങൾ ആ സമൂഹത്തെ പിന്നെ ഒരുമിച്ച് കൂട്ടുകൊള്ള പ്രയത്നം ആക്കണായത് ആ ഉത്തര കർണാടകത്തെ ഭാഗത്തുള്ള ആൽമാര് നേതൃത്വത്തിന് വേനായിട്ട് ഹാത്തുരയുമ്പത്തുകയായിട്ടിക്കിട് അനക്ക് നേതൃത്വം കൊടുക്കുക ഈ ശതമാനത്തെ മുജദ്ദിദായി അള്ളാഹു നിയോഗിച്ചിട്ടുള്ള മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിരീക്ഷകരെ കാണാപ്പുറ ചന്തത്തിലായിട്ട് പൂർത്തിയാക്കുക നീ തൗഫീഖ് നൽകണേ റഹ്മാനെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒക്കറളിന മാത്തു ഒക്കറളിന ധ്വനിയായിട്ട് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ മുസ്ലിം ഉമ്മത്തിനെ മേലുകൊമ്പരണമായ ആവശ്യകതയുണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ രംഗത്ത് ഒരിക്കലും ഞങ്ങൾ സ്പിരിറ്റ് കൊറടിയാവുക തീരാ ഒരിക്കലും ഞങ്ങൾ ബിദ്അത്ത് ആൽമാറുമായിട്ട് ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഈ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ച് ഒരാള് പ്രശ്നം കേട്ടിട്ട് മുസ്ലിം ജമാഅത്തല്ലേ അതുകൊണ്ട് മുസ്ലിമോട്ട് നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ നിങ്ങൾ ഒപ്പില്ലേ അപ്പൊ അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമി വഹാബി എല്ലാരെയും ഒപ്പിടതല്ലേ അങ്ങനെയും ഇതിൽ മെമ്പർ ആക്കുക അവിടെ അങ്ങനെയും ഇതിൽ മെമ്പർ ആക്കുക അവിടെ അങ്ങനെ എന്താക്കോ ഇതിൽ മെമ്പർ ആക്കുകയോ ആവില്ലേ അങ്ങനെ ഇതിൽ മെമ്പർ ആക്കുകയോ മുസ്ലിം ചെന്നെങ്കിൽ സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കണ മുസ്ലിം എല്ലാ മുസ്ലിമുടെയും ഞങ്ങൾ എന്താക്കില്ലേ ഇതില് സേർപ്പാട്ടിന് എനിക്കത്തെ ദിശയില്ലേ ആദർശം പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് ആദർശം ആര് അംഗീകരിച്ച് ജീവിക്കണറാ അങ്ങനെ മാത്രമായിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതിൽ സേർപ്പാട്ടത് ഒരാൾ കേട്ടിട്ട് നിങ്ങളതെല്ലാം സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ സുന്നി യുവജന സംഘ സുന്നി മാനേജ്മെന്റ് സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ സുന്നി ജമിയത്തുൽ ഉലമ അല്ലേ പിന്നെ ഇതൊക്കെ സുന്നി ജമാഅത്താക്കാവലാത്ത പിന്നെ മുസ്ലിം ഇതൊരു മുസ്ലിമായ എന്താ നല്ലൊരു ചോദ്യമല്ലേ ഇത് മാത്രം എന്തിന് മുസ്ലിം ജമാഅത്തായിട്ട് അത് ഞങ്ങൾ ഉത്തരം കൊടുത്ത എന്തിനു കേട്ടെങ്കിൽ പിന്നെ സുന്നി അല്ല ഒറിജിനൽ ഞങ്ങളുടെ നിങ്ങൾ ഒപ്പിയറല്ലേ സുന്നി ജമിയത്തുൽ ഉലമ ഞങ്ങളത് സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ഞങ്ങളത് സുന്നി യുവജന സംഘം ഞങ്ങളത് മുസ്ലിം നിങ്ങൾ ഞങ്ങൾ വേണ്ടി കാട്ടുക പേനായിട്ടായിട്ട് കയറിയിട്ട്
മുസ്ലിം ജമാഅത്താക്കി എന്തിಗೆ മുസ്ലിം ചെന്നെങ്കിലും അങ്ങനെ കാന്തപുരം ഉസ്താദിന്റെ പെരുവത്തിൽ നിൽക്കടെ എല്ലാ വിഭാഗവും അങ്ങ് മുസ്ലിം ആയിട്ട് ഇക്കട രണ്ട് കാട്ടുകളായിട്ട് ഇക്കട്. അപ്പൊ സുഹൃത്തുക്കളെ, മുസ്ലിം അങ്ങനല്ലോ ദബ്ബി കൊട്ടിട്ടാറും ഞങ്ങൾ എന്താക്കണില്ലേ, ഞങ്ങളെ പ്രവർത്തകന്മാർ ആശയക്കുഴപ്പത്തിലാക്കൂ, ആരും ഭരണമായ അകത്തില്ല. അള്ളാഹു ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെ വിട്ടിട്ട് ഒരു ഐക്യാക്കിയിട്ടെങ്കിൽ ആ ഐക്യത്ത് ഒരു നിലയുമില്ല, ഒരു ബലയുമില്ല. നീ നോക്കൂ, പിന്നെ ഇറാഖില് ഭയങ്കരമായ കൊലപാതകം നടന്നപ്പോ, അവിടെയും ഇവിടെ ലോകത്ത് നാനാഭാഗത്ത് മുസ്ലിമിയെ അക്രമം നടന്നപ്പോ ഞങ്ങളെ പണ്ഡിതന്മാർ നാസിലത്ര കുനൂത്ത് ഓതുന്നുണ്ട് ചൊന്നത്. നാസിലത്ര കുനൂത്ത് ചൊന്നെങ്കിൽ സുബൈ നിസ്കാരത്തിലുള്ള കുനൂത്തല്ല, ഏതെങ്കിലും ഒരു മുസീബത്ത് വന്നപ്പോതുള്ള കുനൂത്ത്. ആ കുനൂത്ത് ഓതുക ചെന്നപ്പോ നിങ്ങൾ കുനൂത്ത് ഓതിയ ആ കുനൂത്തിൽ ഫസ്റ്റ് ചൊല്ലുന്നത് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അള്ളാഹുവെ ഞങ്ങളെ ഈമാനും ഹിദായത്തും നീ നിലനിപ്പാട്ടുന്നുണ്ട്. എവിടെ കളാട്ടായെങ്കുവാവും, എവിടെ ഞങ്ങളെ ജീവ പോയെങ്കുവാവും, ഞങ്ങളെ ഹിദായത്ത് ഫസ്റ്റ് നിലനിപ്പാട്ടുന്നുണ്ട്. ഹിദായത്ത് നഷ്ടപ്പെടുത്തിയിട്ട്, ഹിദായത്ത് ഇല്ലാത്തതുകൊണ്ട് കൂടെ കൂടിയിട്ട് നിങ്ങളെ തടി മാത്രം രക്ഷപ്പെട്ടിട്ട് എന്ത് പ്രയോജനമില്ല. തടി നഷ്ടപ്പെട്ടു പോയെങ്കിൽ ദുനിയാവും നഷ്ടപ്പെടുമല്ലാണ്ട് ഈമാനും ഹിദായത്തും നഷ്ടപ്പെട്ടു പോയെങ്കിൽ ദുനിയാവും ആഖിറവും രണ്ടും നഷ്ടപ്പെടില്ലേ. അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ നിഅമത്ത് അവന്റെ ഈമാൻ ചൊല്ലതെത്തിക്കട്. ആ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടാത്തതുപോലെ അതിനെ സൂക്ഷിക്കണമായ ജവാബ്ദാരി ഞങ്ങൾക്കുണ്ട്. അതൊരു വഹാബിരെ കൂടെ ഇരുന്നിട്ടെങ്കിൽ ഞങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന സാധ്യതയുണ്ട്. മഹാനായ ഗൗസുല്ലാദ് റളിയല്ലാഹു അൻഹു ചൊന്നില്ലേ, മൻ നളറ ഇലാ സാഹിബി ബിദ്അത്തിൻ, ഒരു മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയുടെ മുഖത്ത് ഓർത്ത് നോക്കിയിട്ടെങ്കിൽ നസഅ അല്ലാഹു ഈമാനഹു മിൻ വജ്ഹിഹി, അവന്റെ മുഖത്ത് നിന്ന് അല്ലാഹു ഈമാന്റെ വെളിച്ചത്തെ കെടുത്തി പൊളിച്ചു കളയുവാണ്ട് ആ മഹാനായ ഗൗസുല്ലാദ് റളിയല്ലാഹു അൻഹു ഗുന്നത്ത് ചൊല്ല കിതാബിൽ എഴുതി വെച്ചില്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ. മോണോ ഞങ്ങ മുജാഹിദ് എങ്ങനെ ജമാഅത്ത് എങ്ങനെ ഞങ്ങൾ ഐക്യമായിട്ട് നബി തങ്ങൾക്ക് പേനായിട്ട് ഒരു ആങ്കർക്കെതിരായിട്ട് അവനൊന്നും മുറിക്കാത്ത ആങ്കർ അവൻ എന്തൊരു പേനയും ചൊല്ല, അവന്റെ അപ്പുറത്ത് ചൊല്ല, ഞങ്ങൾ പ്രതിഭട്ടനാക്കണം, ഞങ്ങളെ കർത്തവ്യത്തിക്കട്. അതൊക്കെല്ലാം അള്ളാഹു കൊടുക്കുക ചെന്നിട്ട് ഞങ്ങൾ മുണ്ടാണ് തീക്കടല്ല. ഞങ്ങൾക്ക് അവിടെ രൂപത്തിൽ കാനോണബദ്ധമായ പോരാട്ട ഞങ്ങൾ ആക്കണം. അതാക്കിയിട്ടെങ്കിൽ മാത്രമേ ഇവിടെ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആക്കൂ സാധ്യത. ഞങ്ങൾക്ക് ഇത്ര സമയം ഞങ്ങൾ കുറെ പോരാട്ടങ്ങൾ നടത്തല്ലേ. ആ മനുഷ്യർ ഒരു അറസ്റ്റ് പോലും മാറ്റൂ. ഞങ്ങളുടെ കൂട്ടത്തില് രാഷ്ട്രീയ നേതാക്കന്മാർ, മുസ്ലിം രാഷ്ട്രീയ നേതാക്കന്മാർ ഞങ്ങളുടെ ഇടയിലില്ലേ, ഞങ്ങളെ കൊണ്ട് സാധ്യമായിട്ടില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഇങ്ങനെ ഇക്കുമ്പോഴത്തൂ ഞങ്ങൾ എല്ലാവരും യോജിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന് ആദർശത്തെ മേലായെങ്കിലും മാത്രമേ അള്ളാഹുടെ സഹായം ഞങ്ങൾക്ക് ഇക്കോത്രല്ലാണ്ട് വഹാബിനെ കൂട്ടി പിടിച്ചിട്ട് ഞങ്ങൾ സംഘടനയാക്കിയിട്ടെങ്കിൽ ഞങ്ങൾ പിന്നെ പ്രതിഭട്ടനാക്കിയിട്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നും കിട്ടുപോണ്ടില്ല. അതുകൊണ്ട് പ്രതിഭട്ടനകൾ ആവശ്യമാണ്. നാളെ SSFയുടെ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പലരും കേട്ടത് എന്ത് നിങ്ങൾ SSFയുടെ പേരിൽ മൈക്കാലത്ത് പ്രതിഭട്ടനാക്കിയിട്ടില്ലാണ്ട് ഞങ്ങൾക്ക് തെരിയാണ്ടല്ല, ഞങ്ങൾ ചിന്തിക്കാണ്ടല്ല, എല്ലാം തിരിഞ്ഞിട്ടും ചിന്തിച്ചിട്ടും ആയിട്ടിക്കിട് തെല്ല് ലേറ്റാവട്ടെ വെച്ചിട്ട് ഞങ്ങൾ കൊന്തുണ്ടു. ഇങ്ങനെ പല സ്റ്റേ ഓർഡറുകൾ വന്നിട്ട് അവന്റെ അത്ര താരീഖ് തോളം അറസ്റ്റ് ആക്കോ തീരാ, ഇത്ര താരീഖ് തോളം അറസ്റ്റ് ആക്കോ തീരാ. ഇപ്പൊ 16 താരീഖ് ടിക്കറ്റ് ഘടിപ്പിച്ചത്. ഇനി ഇൻഷാ അല്ലാഹ് യന്ത്രം അവിടെ നോക്കും. അതിന് മേലായി ടിക്കറ്റ് SSFയുടെ പ്രവർത്തനം ഇൻഷാ അല്ലാഹ് നടക്കുക പോകേണ്ടത് മാത്രമല്ല. എന്തിനായിട്ട് കേട്ടെങ്കിൽ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമായിട്ട് എവിടെയുള്ള പ്രതിഭട്ടന നടന്നതാ അവിടെ ആശിഖീങ്ങൾ, അല്ലാഹുവിന്റെ റസൂലുടെ മുഹിബ്ബീങ്ങൾ ജീവ പോയണിക്കത്തെ ചരിത്രമായിട്ട് ലോകത്തെ ചരിത്രത്തിൽ കണ്ടത്. ആശിഖീങ്ങൾ അങ്ങനെയാണ് അല്ലാഹുവിന്റെ റസൂലുകൾ വേണമായിട്ട് ജീവ ത്യജിക്കുകയായിട്ട് മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയും ഈമാൻ ഉൾക്കൊണ്ട മുഅ്മിനീങ്ങളെ ആയിരക്കണക്കിന് ആൾമാരെ മൈക്കാത്ത് ചേർപ്പാട്ടിട്ട് ഒരു പ്രസംഗം നടത്തുക തെരിയാണ്ടല്ല, അതുക്കുള്ള ശക്തിയുമില്ലാണ്ടല്ല. പക്ഷേ അതിലെ വിപത്ത് പിന്നെ എന്തിനായിപ്പോവും ചൊല്ലണിക്കത്തെ ഒരു ആതങ്ക ഞങ്ങളെ പരുവത്തിലുള്ളൂ. മുസ്ലിം ഉമ്മത്ത് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നത്, ഞങ്ങൾക്കത് മാറക്കായി പോകുമോ, ഞങ്ങൾ എന്തോ ആക്കോ പോയിട്ട് ചൊല്ലണിക്കത്തെ ഒരു ഭ്യാറ ഞങ്ങളെ നേതാക്കന്മാർ ഞങ്ങളെ ഉണർത്തിയത് കൊണ്ടിട്ടു. അത് പെൻഡിങ് വെച്ചിട്ടല്ലാണ്ട് ഇൻഷാ അല്ലാഹ് ആ മനുഷ്യരെ ബന്ധനാക്കിടത്തോളം സുന്നത്ത് ജമാഅത്ത് SSFും SOSും പോരാട്ടാക്കിടെ ചൊല്ലതിൽ യാതൊരു സംശയമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ ആ നിലയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനത്തെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ പറയുമ്പോൾ ഇപ്പൊ ബാങ്കിയുടെ ಬಗ್ಗೆ ഇളകിക്കൊണ്ടുണ്ടോ, ആരതിനെ ಬಗ್ಗೆ ശ്രദ്ധിക്കട്ടെ. കുറെ വിഭാഗം ആൾമാർ കിടറ് അങ്ങാ ഒരിക്ക പ്രതിഭടനാക്കിടറ് ചില രാഷ്ട്രീയ പാർട്ടി രംഗത്താണ് ആരെയും പേരെടുത്തിട്ട് ആരെയും ചൊല്ലല്ല. അങ്ങനെ ചൊന്നെങ്കിൽ പലരും ഇതിൽ വോട്ട് ബാങ്ക് ആക്കിടാറ്.
അങ്ങനെ വോട്ടുകൾ രാജ്യത്തെക്ക് പേരായിട്ട് ചില ലാഭ പഴയത് എല്ലാവരും അങ്ങനെ ഉണ്ടല്ല ആത്മാർത്ഥമായി സ്വരാക്കരങ്ങളും ഉള്ളാറ്. അതായത് ഇസ്ലാമേತರ ആൾമാർ ഞങ്ങ ನಂಬಿನಿಕತೆ പല ആൾമാർ ಇದಕ್ಕೆ ಬೇನಾയിട്ട് അങ്ങ ಪ್ರತಿಭಟನೆ ചൊല്ലാറ് അങ്ങ ಪ್ರತಿಭಟನೆ ಹೇಳಿಕೆ കൊടുക്കണത്. പക്ഷെ അതിലൊന്നും ഇഖ്ലാസിക്കില്ല. ഞങ്ങൾ അതിനെ നമ്പിട്ട് ആ ആള് ഞങ്ങൾക്ക് പരമായിട്ട് വാദിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ ഞങ്ങൾ ആത്മാഭിമാനം കൊണ്ടിട്ടു യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഞങ്ങൾ ബലിഷ്ഠം അള്ളാഹുടെ ഹബീബ് ബേനായിട്ട് എന്ത് ചൊന്നെങ്കിലും മുസ്ലിമീങ്ങ അത് മുണ്ടാണ്ടിരിക്കുക സാധ്യമല്ല. നിങ്ങൊന്നില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുനാഫിഖീങ്ങളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ ചൊല്ലുടെ വലിയ മുനാഫിഖീങ്ങളുടെ നേതാവ്. ആ നേതാവിനെ മുട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയിട്ട് അവന്റെ സമാക്കുക വേനായിട്ട് അതുകൊണ്ടിട്ട് പലക്കെ പറയുക വേനായിട്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തട മേലായിട്ട് യാത്ര പോയ ഫബാല ഹിമാറു റസൂലില്ലാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത ആ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിന്റെ എതിർള്ള മൂത്രബീത്തിയപ്പോ ഇലൈക അന്നി ആ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ ചൊന്ന മുഹമ്മദ് നിന്റെ കത്തര നിങ്ങളെ കത്തര അപ്പുറകൊമ്പോറു നക്കതിര വാസന സഹിക്കുക സാധ്യമല്ല. സ്മെല്ല് വന്നവരുണ്ട് അപ്പുറകൊമ്പോറു. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വന്ന വാഹനത്തെ സംബന്ധിച്ചായിട്ട് കിടിച്ചൊന്ന് വാഹനത്തെ കുറ്റം പറയുടെ കുറെ ആൾമാരുള്ളത് അല്ലേ. അയാളെ കാറ് നോക്കൂ, അയാളെ ലോറി നോക്കൂ ചെന്നിട്ടു വാഹനത്തെ കുറ്റം പറയുടെ ആൾമാർ അതേ ആളായിട്ട് ഇക്കിട് അതേ ആ ആളുകളുടെ നേതാവായിട്ട് ഇക്കിട് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ. ആ മനുഷ്യൻ ഇലൈക അന്നി നിന്റെ നിങ്ങളെ കത്തടയിൽ അപ്പറാക്കർ വാഹന അപ്പറാക്കറത് സ്മെല്ല് വന്നുകൊണ്ടു. അപ്പോ മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് സ്വഹാബത്തുക്ക് അത് സഹിച്ചു നിൽക്കുക സാധ്യമല്ലേ. അള്ളാഹുടെ റസൂലിന്റെ എന്തെങ്കിലും ചോദ്യങ്ങൾ സ്വഹാബത്ത് കൊണ്ടാണ് ദയിക്കണമ. ആ കൂട്ടത്തിൽ എന്റെ നനപ്പ് സമാണ്ടായെങ്കിൽ മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ചൊല്ലുന്നു വല്ലാഹി ലനതുനു ഹിമാരി റസൂലില്ലാഹി അത്യബ റീഹം മിൻകാ. അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂലെ അള്ളാഹുടെ റസൂലുടെ കത്തട മൂത്രത്തെ മണമുണ്ടല്ലേ അത് നിന്റെ തടിര നാത്തത്തെ കാണാൻ നല്ലതായിട്ടിക്കല് നീനപ്പുറപോട്ടു. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂലോട്ടു ബഹുമാനപ്പെട്ട ഖാലിദ് റളിയല്ലാഹു അൻഹു ചൊന്നു കത്തട മൂത്രാങ്കോ നീനല്ലാണ്ടായിട്ടിക്കട് ചൊന്നെ ഫജാലോ യദ്രിബൂന പരസ്പര ബിന്നൈലി വല്ലൈദി കൈ കൊണ്ടും ചെറുപ്പ് കൊണ്ടും അതുപോലെ ഈത്ത പോലത്തെ കൊത്തലിങ്ങ കൊണ്ടും അടിക്കുക സുറുവാക്കി അറിയിട്ടായിട്ടിക്കട്. وإن طائفتان من المؤمنين اقتتلوا فأصلحوا بينهما എന്ന സൂറത്തുൽ ഹുജറാത്തിലെ വ്യാഖ്യാനത്തിൽ ഇമാം സ്വാവി അടക്കമുള്ള മുഫസ്സിരീങ്ങൾ ഈ സംഭവം രേഖപ്പെടുത്തിയത് കാണാം. സുഹൃത്തുക്കളെ, അള്ളാഹുടെ റസൂലുടെ വാഹനത്തെ ചെന്നപ്പോ സ്വഹാബത്തുക്ക് പിടിച്ചു നിൽക്കുക സാധ്യമില്ല. ഞങ്ങളെ ഉമ്മത്തും ഇപ്പൊ ദമ്മ് കെട്ടിട്ട് നിന്നതായിട്ടിക്കിട് നീ നോക്കറ ആ മനുഷ്യരെ കിട്ടേണ്ട എനിക്ക് എന്തിനാ കുറച്ചുള്ളൂ റൗണ്ട് പൊടി ധൂൾ മാത്രം കിട്ടുമോ എനിക്ക് നിങ്ങൾ മൂക്കുടെ പൊടിയായിട്ട് പോയിട്ടിക്കൂ അല്ലേ. അത്ര ഊർജത്തിൽ മുസ്ലിമീങ്ങൾ ഇക്കുമ്പത്തോ ആയിരക്കണക്കിന് ആൾമാരെ കൂട്ടിയിട്ട് പ്രതിഭടനക്കെങ്കിൽ വല്ലതും സംഭവിച്ചെങ്കിലോ ചൊല്ലണിക്കത്തെ ഭയായിട്ടിക്കിട്. അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, അത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെ ഹബീബുബേനായിട്ട് ഞങ്ങളെ ദീനഗുബേനായിട്ട് ഞങ്ങൾ ഹോറാട്ടാക്കൊണ്ടെങ്കിൽ ഞങ്ങൾ ഒരു സംഘമാണോ ഒരു കൂട്ടാവണോ ಅದಕ್ಕೆ നല്ലൊരു നായകത്വം വേണോ. മുസ്ലിം ഉമ്മത്ത് യോജിക്കണം, ഐക്യപ്പെടണോ. അതൊക്കെ വേണമായിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസ്ലിം ഉമ്മത്ത് മുസ്ലിം ജമാഅത്ത് ഞങ്ങളുടെ ഇടയിൽ ഉണ്ട്. അതല്ലായെങ്കിൽ ഞങ്ങളെ ആൽമാരെ നശിപ്പിക്കുവാറ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊന്ന ഒരു ഹദീസ് മാത്രം നിങ്ങൾ ഇതിൽ ചൊന്നിരുന്നാണ് ഈ പാട്ട്. യൂഷികു അലൈക്കും ഉമ്മമു അൻ തദാഅ അലൈക്കുമുൽ ഉമ്മമു. സമുദായം നിങ്ങളെ കൊത്തിബലിച്ചിട്ട് തിന്നത് സുറുവാവു കമാ അഖിലത്തി മിൻ ഹസ്നതി ഔ കമാ ഖാല റസൂലുള്ളാഹി. ഒരു സുപ്രയിൽ നിന്നിട്ട് ആൽമാർ ആഹാരത്തെ എടുത്ത് തിന്നത് പോലെ നിങ്ങളെ നന്റെ മുസ്ലിം ഉമ്മത്തിനെ ആൽമാർ കൊത്തിയെടുക്കുവാറ്. നിങ്ങൾക്ക് അക്രമങ്ങളും നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും നിങ്ങൾ സഹിക്കണമായിട്ട് വരൂ. സ്വഹാബത്ത് കേട്ടാറ് അവ മീൻ കില്ലത്തിൻ നഹ്നു യൗമൈദിൻ യാ റസൂലല്ലാഹ്. നബിയെ അന്ന് നിങ്ങൾ ജനസംഖ്യ കുറടിയാ അല്ല ബല്ലന്തും കസീർ നിങ്ങൾ യാരമേക്കുവാറ് ഇല്ലേ. കർണാടകത്തെ ഒട്ടു ജനസംഖ്യയുടെ 2ാമത്തെ സ്ഥാനത്ത് നിൽക്കിടങ്ങായിട്ടിക്കിടറ് അത് യാരമേറ്റിക്കിട് ബല്ലന്തും യൗമൈദിൻ കസീർ അണ്ട് നിങ്ങൾ യാരമേറ്റിക്കുവാർ. പക്ഷേ വലാകിന്നകും ഹുസാഉൻ കഹുസാഇ സൈൽ നിങ്ങൾ മല വന്നിട്ട് പൊലല് തോടിൽ തണ്ണി പൊൽകിട്ട് പോയാൽ പിന്നെ അഞ്ഞ ചപ്പും അതും ഇതും പിടിച്ചിട്ട് നിൽക്കല്ലേ അതുപോലെ ഇട്ടിക്കിടർ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഇട്ടിക്കിടർ. നിങ്ങൾ നോക്കൂ അള്ളാഹുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ എക്സാമ്പിൾ നോക്കൂ. നിങ്ങൾ എക്സാമ്പിൾ ഞാൻ എനിക്ക് ചൊന്നുള്ളേ ആ മലയുടെ തണ്ണിയിൽ ഒഴുകിട്ട് വന്ന് കച്ചറയ്ക്കില്ലേ ആ കച്ചറ പോലെ ഇട്ടിക്കിടറ് 75 ആൾമാറോട്ട്. അതെങ്ങനെ നിങ്ങൾ നോക്കൂ ആ കച്ചറ നോക്കൂ. ആ കച്ചറയിൽ
ഒരു എന്തെങ്കിലും ഒരു വേറെ ഇടയിൽ അത് സിക്കിട്ടിക്കിട്. ആ കച്ചറയില് പല ചെറുപ്പുണ്ട് പൊട്ടിയത്, ബിച്ചിട്ട് പൂന്നെനിക്കത്തെ ചക്കയുടെ പൂളുണ്ടു അല്ലേ, കൊത്തലിങ്ങി പൂന്നതുണ്ടു, പിന്നെ ചത്ത നായുണ്ടു, ചത്ത പൂച്ച ഉണ്ടു, ആരം വലിച്ചെറിഞ്ഞ ഗോണി, കുപ്പി എല്ലാം വന്നിട്ട് ഒരു ജാഗിൽ എന്തായിട്ടിക്കിട് സേറിട്ടിക്കിട്. അതുപോലെ ആയിട്ടിക്കിട് നമ്മുടെ ഉമ്മത്ത്. അങ്ങനെ നീ അവസാനമായിട്ട് ഇക്കിടറ് സുന്നി വേറെ, മുജാഹിദ് വേറെ, ജമാഅത്ത് വേറെ, തബ്ലീഗ് വേറെ, അതുപോലെ ചെറുപ്പ് വേറെ, പിന്നെ നായി വേറെ, പന്നി വേറെ, എല്ലാം വേറെ വേറെ ആയതുപോലെ ഒന്നും എവിടേക്ക് എത്തണം ചൊല്ലണിക്കത്തെ ഒരു ഗുരിക്കില്ല. തണ്ണി എവിടേക്ക് വലിച്ച പോണ്ട അവിടേക്ക് പോണ്ടേ, നായകത്വ ഇല്ല. ഇതുപോലെ നന്റെ ഉമ്മത്ത് അവസാന കാലഘട്ടത്താവാറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാഹരണം നോക്കൂ. ഈമാനില്ലാത്ത അങ്ങോട്ട് മാത്രം നിങ്ങൾക്ക് ഒരാൾമാർ വാളുള്ള ചൊല്ലുന്നത് ആ ഖിയാമത്ത് നാളിന്റെ ചണ്ടി ചവർ പോലെ ആവാറുണ്ട്. ഈ ചണ്ടി ചവർ നിങ്ങൾ കേട്ടത് ചന്ദ്രകൊന്തില്ല ചെന്നെങ്കിൽ ഇങ്ങനെ നായി, പന്നി, ചക്ക, ചെറുപ്പു എല്ലാം സേരി ഒരു റാസിയിട്ട് അതേപോലെ ആയിട്ടിരിക്കും നന്റെ ഉമ്മത്ത്. അപ്പൊ നിങ്ങളെ 4 ഭാഗത്തെയും പിടിച്ചിട്ട് തിന്നുവാറ്. നിങ്ങൾ അങ്ങനെ ആയി പോകും തീരാണ്ടായിട്ടിക്കണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഒന്നാമത്തത് നിങ്ങൾ എല്ലാവരും എന്തായിട്ടിക്കണു സുന്നിയായിട്ടിക്കണു. പിന്നെ ഒരു നേതൃത്വത്തെ കീഴിൽ നിങ്ങൾ എല്ലാവരും അണിനിരക്കരങ്ങായിട്ടിക്കോണോ ചൊല്ലതായിട്ടിക്കിട് ഈ ഹദീസിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നങ്ങ മുസ്ലിമീങ്ങളായ നങ്ങ സുന്നിങ്ങളായ ഞങ്ങളെ അനിഷേധ്യനായ നേതാവാണ് മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ എ.പി. ഉസ്താദ് അവറുകൾ. ലോകാടിസ്ഥാനത്തിൽ ഉണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നായകത്വം കൊടുത്തു. ആള് മർക്കസിൽ വന്ന് ഒരുപാട് അറബികൾ അങ്ങ് ആഗ്രഹിച്ചു പോയില്ലേ, ഞങ്ങളെ റായത്ത് ഒരു കമറുലമ ഒരു സുൽത്താനുലമ എന്നെങ്കിൽ എത്ര നല്ലേക്കാന്ത്, ഇയാളെ നായകത്വം നമുക്ക് കിട്ടിയെങ്കിൽ എത്ര നല്ലേക്കാന്തിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ നായകത്വത്തെ തന്നറ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നായകത്വമായ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ.പി. ഉസ്താദ് തന്റെ ജീവിതത്തിൽ ഇന്ദുത്തോളം ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ സോത്തതായ ചരിത്രമേ ഇല്ല. ആ സോത്ത ചരിത്രം ഇല്ലാത്ത മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളായിട്ട് ഈ പ്രസ്ഥാനത്തിന് നായകത്വം കൊടുക്കുകയായിട്ട് ഞങ്ങളെ കർണാടകത്തിന് വന്നുകൊണ്ടുള്ളത്. അതുകൊണ്ട് അണിനിരക്കണമായത് മുസ്ലിം സഹോദരങ്ങളെ ഞങ്ങളെ ദീനുടെ ഇസ്സത്ത് വേനായിട്ട്, ഞങ്ങളെ നിലനിൽത്തുകയായിട്ട്, ഞങ്ങളെ പിൻഗാമികളായ തലമുറ, ആ തലമുറ ഇവിടെ ഒരു നിർഭയമായി ജീവിക്കുക വേണമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിർമ്മാണാക്കുക വേണമായിട്ട് ഈ മുസ്ലിം ജമാഅത്തിനെ ഞങ്ങൾ കൈകോർത്തിട്ടു ശക്തിപ്പെടുത്തണു. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊക്കെ ശക്തി നൽകുമാറാകട്ടെ എന്നീ സന്ദർഭത്തിൽ ദുആ ചെയ്തിട്ട് SSF-യുടെ വിവിധ ഘടകങ്ങളിൽ നിന്നിട്ട് യൂണിറ്റിൽ നിന്നും വന്നെനിക്കത്ത ആൾമാര് ഇവിടെ ഇക്കുവാറ് ഓരോ യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാരെ വിളിച്ചിരുന്ന ഇങ്ങനെ വിളിച്ചാറ്. അപ്പൊ അതുകൊണ്ടിട്ടു നിങ്ങളിട്ട് ചൊല്ലുകൊള്ളത് ഇൻഷാ അല്ലാഹ് ഓരോ യൂണിറ്റിൽ നിന്നും ഇത് ഞങ്ങളെ ഒരു ഐതിഹാസികമായ സംരംഭത്തിന് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് സുഹൃത്തുക്കളെ അവർ സാക്ഷി അവിടെണിക്കത്തൊരു സമയത്തേക്കിട് എല്ലാ രാജകീയ പക്ഷത്വങ്ങളും എല്ലാ ആൾമാരും ഈ പ്രസ്ഥാനത്തെ ശക്തി കണ്ടിട്ട് കണ്ണു തുറക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതൊക്കെ ഇൻഷാ അല്ലാഹ് പ്രതിയൊരു യൂണിറ്റിൽ നിന്നിട്ടും SYS ബ്രാഞ്ചുകളിൽ നിന്നിട്ട് SSF-ഉം SYS-ഉം സംയുക്തമായിട്ട് തീരേണ്ടായെങ്കിൽ എല്ലാവരും ബസ്സാക്കിയിട്ട് പ്രതിയൊരു നിങ്ങളെ പ്രവർത്തകന്മാരെയും 27 താരീഖ് 2 പ്രവർത്തകന്മാരെ മാത്രമല്ല സുന്നി മുസ്ലിമീങ്ങളെ ഗ്രൂപ്പ് നോക്കാണ്ട് എല്ലാവരെയും ഞങ്ങൾ ബാംഗ്ലൂർക്ക് എത്തുപാട്ടുകയായിട്ട് ശ്രമിക്കണോ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങളുടെ മഹാനായ സുൽത്താനുൽ ഉലമ അല്ലാഹുവിന് ദീർഘായുസ് നൽകണേ റഹ്മാനെ. അവിടുന്ന് ഞങ്ങളുടെ മുന്നിൽ വെച്ച ഈ ഒരു വലിയ പ്രതീക്ഷ അല്ലാഹുവിനെ ഭംഗിയായി സന്തോഷത്തിൽ വളരെ വിജയകരമായി നീ പൂർത്തിയാക്കി തരണേ റഹ്മാനെ. മുസ്ലിം ഉമ്മത്തിന് നിന്റെ സഹായം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഐക്യത്തിന് നിന്റെ സഹായം നൽകണേ റഹ്മാനെ. അല്ലാഹുവിനെ ഈ സംരംഭം വിജയിപ്പിക്കണേ നടക്കണേ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വിജയിപ്പിക്കണം. ഞങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് ഇനി ആരും വിശ്രമിക്കാണ്ട് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ആയത്തുള്ള എല്ലാ വേദികളിലും എല്ലാ ഔദ്യോഗിക പത്തിട്ടായങ്ങളോ അതിനെ പ്രചാരമാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് ഇത് വിജയിപ്പിക്കണം. ഞങ്ങളെ നിർണായകമായ ഒരു അന്തായിട്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതിന് ഞങ്ങളുടെ പ്രവർത്തകന്മാർ മുഅ്മിനീങ്ങൾ ഇതിന് നിങ്ങൾ കയ്യിലെടുക്കണം. അല്ലാഹു തആല കന്നഡ ജില്ലാ ഉപാധ്യക്ഷരായി ഉള്ളാലത്തെ മുനീർ അഹമ്മദ് കാമിൽ ഖത്താഫി ഉസ്താദിന് ചെറിയൊരു സന്മാനം ഇൻഷാ അല്ലാഹ് ഇവിടെ വെച്ചത് ബഹുമാനപ്പെട്ട സിറാജ് ഉസ്താദ്, അതുപോലെ ജലാൽ തങ്ങ, ഹനീഫ് ഹാജി തുടങ്ങിയ എല്ലാ നേതാക്കന്മാർ, ഡിവിജന്റെ യൂണിറ്റിലെ എല്ലാ നേതാക്കന്മാർ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഒരു സന്മാനത്തോടെ നടക്കരുത്.
അതുപോലെ പോയിട്ട് നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ഇൻഷാ അല്ലാ എല്ലാവരും പട്ല പള്ളിക്ക് എത്തി ആ ജാഥ ഇൻഷാ അല്ലാ യശസ്വിയാക്കി തരണം. അതുപോലെ നാളെ പോണട്ട് താരീഖ് 2 അൽ മദീനത്തിൽ വെച്ച് ഇൻഷാ അല്ലാ വോളണ്ടറി മീറ്റ് നടക്കരുത്. അപ്പോൾ അവിടെ ഹിദ്മത്ത് എടുക്കും മനസ്സിലുള്ള എല്ലാ ഞങ്ങളുടെ പ്രവർത്തകന്മാർ 18 താരീഖ് 2 മഗ്‌രിബ് നിസ്കരിച്ചത് അൽ മദീനത്തിൽ എത്തണം. അവിടെ ബഹുമാനപ്പെട്ട ഉമർ സഖാഫി എടപ്പാൾ ഉസ്താദിന്റെ ക്ലാസ് ഉണ്ട്. അതുപോലെ 20 താരീഖ് 2 കോൺഫിഡൻസ് ടെസ്റ്റ് ഇൻഷാ അല്ലാ 20 താരീഖ് 2 ഞങ്ങൾ ക്യാമ്പസ് SF അണ്ടർലൈൻ നടത്തുകൊണ്ടു അതും നിങ്ങൾ യശസ്വിയാക്കി തരണം. അതുപോലെ 22 താരീഖ് 2 ബഹുമാനപ്പെട്ട ടോക്കിയോ ഉസ്താദിന്റെ ക്ലാസ് നടക്കരുത് അതും ഇൻഷാ അല്ലാ യശസ്വിയാക്കി തരണം. അതുപോലെ 26, 27, 2 നടക്കരുത് കർണാടക മുസ്ലിം ജമാഅത്തിലെ ആ ഒരു ಕಾರ್ಯಕ್ರಮത്തിൽ നിങ്ങൾ ഇവിടുത്തെ എവിടെയുള്ള ബസ് കാർ വ്യവസ്ഥ എല്ലാക്കിയാൽ അതോട് മാഹിതി ഞങ്ങൾ ഡിവിഷൻ വ്യാപ്തിയോട് മാഹിതി ഞങ്ങളെ ജനറൽ സെക്രട്ടറി ഹമീദ് തലപ്പാടി അതുപോലെ തൊക്കോട് സെക്ടർ പ്രധാന കാര്യദർശിയായിട്ടുള്ള അൻസാർ അലേക്കൽ അയാളുടെ ഒരു ചെറിയ മാഹിതി കൊടുക്കണം ഇൻഷാ അല്ലാ. എൻ്റെ പോണ്ട ഒരു സെറ്റിംഗ് അല്ല ഇൻഷാ അല്ലാ ആത്തുകൊണ്ടു അതേപോലെ ആരല്ല ഏതെല്ലാം യൂണിറ്റ് ബസ് പിന്നെ ബാക്കിയുള്ള വെഹിക്കിൾസ് എല്ലാക്കിയാൽ അതിനൊരു മാഹിതി ഇൻഷാ അല്ലാ നിങ്ങൾ കൊടുക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെ ಕಾರ್ಯಕ್ರಮ പരിപൂർണമായിട്ട് ഇൻഷാ അല്ലാ ಯಶಸ್ವಿಯಾಗಿಕೊಂಡು ಅದರೊಟ್ಟಿಗೆ ಚೊಲ್ಲಬಲ್ಲ ഓരോ യൂണിറ്റ് നിങ്ങൾക്ക് ഒരു 500 പോലെ കളക്ട് ആക്കണം. ദൂരെ ആട്ടം മേങ്ങില്ല നിങ്ങൾ യൂണിറ്റിലുള്ള നേതാക്കന്മാരുടെ കൊടുത്തേണ്ട ഒരു 10 kg 16 എമൗണ്ട് കൊടുക്കണുണ്ടായിത്തീക്കൽ. കാരണം ഒരു 40 ലക്ഷത്തിലെത്ര ചെലവുണ്ടുണ്ടായിത്തീക്കൽ ചൊന്നൂരെ കറക്റ്റ് ക്ലിയർ കണക്കത് ഒന്നും കൂടി കേൾക്കണം. അപ്പൊ ഇൻഷാ അല്ലാ ആ ചെലവുകളുടെ ഒരു എമൗണ്ടും ഞങ്ങൾ ഇൻഷാ അല്ലാ ഞങ്ങളുടെ ഭാഗത്തിൽ കൊടുക്കണം. അതിനൊട്ടിಗೆ ചൊല്ലവില്ല ഫെബ്രുവരി 1, 2, 3 താരീഖ് 2 അൽ മദീന സ്ഥാപനത്തെ സമ്മേളനം ഇൻഷാ അല്ലാ നടത്തിക്കൊണ്ട് ആ സമ്മേളനം എല്ലാ ജാഗരിക പ്രചാരക്കണം. ಅದರೊಟ್ಟಿಗೆ ಫ್ಲೆಕ್ಸ್ ಬ್ಯಾನ್ ಮಾಡಿ ಎಂದ್ರೆಲ್ಲ ഞങ്ങളെ സങ്കല്പമുണ്ട് പ്രവർത്തനങ്ങളുണ്ട് ഇൻഷാ അതും നിങ്ങൾ യശസ്വിയാക്കണം. അതോട്ടിಗೆ ഉള്ളാള ദർഗത്തിൽ വെച്ച് റാലി നടക്കുന്നുണ്ട്. ഉള്ളാള ദർഗത്തിൽ സിയാറത്താക്കിയിട്ട് അതുപോലെ തൊക്കോട് ജംഗ്ഷൻ ദേർലഘട്ട ജംഗ്ഷനിൽ ഇതുപോലെ റാലി അൽ മദീനത്തെ റാലി ഇൻഷാ തുടങ്ങരുത്. അപ്പൊ ആ റാലി ഇൻഷാ എല്ലാവരും ബന്ധു കൂടിയിട്ട് എല്ലാവരും സഹകരിക്കണം ചൊന്നുള്ള ഇൻഷാ ഇപ്പൊ നെക്സ്റ്റ് പ്രോഗ്രാം ഇവിടെ ഒരുമിച്ച് കൂടുക ഞങ്ങളുടെ സർവ്വ ഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കുന്നതൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ വേദനകൾ അറിയുന്നതൊക്കെ ഞങ്ങളെ എല്ലാ വേദനകളും നീ നമ്മൾക്ക് പരിഹരിച്ചു തരണം. റബ്ബേ എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ബേജാറുകളിൽ നിന്നും മാനക്കേടുകളിൽ നിന്നും കടങ്ങളിൽ നിന്നും സിഹറുകളിൽ നിന്നും ചെറുക്കുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ആഫത്ത് മുസീബത്തുകളിൽ നിന്നും പല കഷ്ടനഷ്ടങ്ങളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും അല്ലാഹു നീ സംരക്ഷിക്കണം. റബ്ബേ ഈടെ കൂടിയ പോലെ ഈടെ കൂടിയത് അതുപോലെ സ്വർഗ്ഗലോകത്തിൽ അല്ലാഹു മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വർഗ്ഗലോകത്ത് താമസിക്കാനുള്ള തൗഫീഖ് നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങൾ കച്ചവടങ്ങളും ഏർപ്പാടുകളും അല്ലാഹു നീ ഖൈർ ചെയ്യല്ലാഹു റഹ്മത്ത് ചെയ്യല്ലാഹു റഹ്മത്ത് ചെയ്യല്ലാഹു ബർക്കത്ത് ചെയ്യല്ലാഹു മൗഇശത്തുൽ ബർക്കത്ത് ചെയ്യല്ലാഹു സ്വന്തമായിരിക്കുന്ന വീടില്ലാത്തവർക്ക് സ്വന്തമായിരിക്കുന്ന വീട്ടിൽ ഇരിക്കുവാനുള്ള താമസം സൗഭാഗ്യം തരട്ടെ. എത്രയോ ഗർഭിണികൾ ഈ കുടുംബത്തിലുണ്ട് റബ്ബേ. അല്ലാഹു സുഖമായി പ്രസവം നൽകാൻ റബ്ബേ. എത്രയോ ബേജാറിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളവർ ഈ മജ്ലിസിലുണ്ട് റബ്ബേ. അല്ലാഹു എന്ത് ഉദ്ദേശമാണ് നീ പൂർത്തീകരിച്ചു കൊടുക്കും റബ്ബേ. اللهم ربنا افتح لنا ابواب الخير والبركه والصحه والسلامه والعافيه والعافيه والنعمه في الدارين. ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. آمين برحمتك يا ارحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم.